കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 രാമ കൃഷ്ണ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ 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 ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപദാത സ്വാമിന്നിധി നാമിനെ. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 9ാമത്തെ അധ്യായത്തില് 11ാമത്തെ ശ്ലോകം വരെയാണ് കണ്ടത്. അപ്പൊ 11ാമത്തെ ശ്ലോകത്തില് എന്താണ് പറയുന്നത്? ഭഗവാനെ മനുഷ്യനായിട്ട് മാത്രം കാണുന്നവരെ മൂഢന്മാരായിട്ട് കണക്കാക്കുന്നു എന്നല്ലേ? മൂഢന്മാരാണ് അവര്. അപ്പം ഭഗവാനിൽ എന്താണ് കനിഷ്ഠ ഭക്തന്മാർ? 3 തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. കനിഷ്ഠ ഭക്തൻ, കനിഷ്ഠാധികാരി, മധ്യമ അധികാരി, ഉത്തമാധികാരി. ഇങ്ങനെ 3 തരത്തിലുള്ള ഭക്തരുണ്ട്. അതിൽ ഏറ്റവും കനിഷ്ഠ ഭക്തൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ കനിഷ്ഠ അധികാരി എന്ന് പറയുന്നത് ഒരു തുടക്കക്കാരായിട്ടുള്ള ഭക്തരെയാണ് പറയുന്നത്. അവർ ആ ഭക്തിയിൽ ഉറച്ചു വരുന്നതേ ഉള്ളൂ. അവർക്ക് ഏത് നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മനസ്സ് ചാഞ്ചാടുന്ന ഒരു ഘട്ടമാണ്. ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ഒരു ജ്ഞാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിലൊരു പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസത്തിലേക്ക്, ഒരു ഉറപ്പിലേക്ക് ഒന്നും എത്തിയിട്ട് ആ ഒരു സ്റ്റേജിലുള്ളവരെയാണ് കനിഷ്ഠ ഭക്തരെന്ന് പറയുന്നത്. അപ്പം ആ ഒരു ഭക്തന് ഭഗവാന്റെ രൂപത്തെക്കുറിച്ചോ, അല്ലെങ്കിൽ ഭഗവാൻ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഭഗവാന് രൂപമുണ്ടെന്നുള്ളതിനെ കുറിച്ചും, ഭഗവാന്റെ എന്താണ് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ഒക്കെയുള്ള അറിവ് നേടിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എന്താണ് അങ്ങനെയുള്ള ഒരു കനിഷ്ഠാധികാരിയായിട്ടുള്ള ഒരു വ്യക്തി, ഒരു ഭക്തൻ, ഭഗവാന്റെ അർച്ചനാമൂർത്തിയോട് മാത്രം ആഗ്രഹം ഉണ്ടാകും, മറ്റു ജീവജാലങ്ങളെ പരിഗണിക്കാതിരിക്കുക എന്ന് പറയുന്ന അത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പം അത് ഗുണത്തിൽ വരുന്നില്ല എന്ന് പറയുകയാണ്. അവിടം വരെയാണ് ഇന്നലെ മനസ്സിലാക്കിയത്. ഇന്ന് 12ാമത്തെ ശ്ലോകം. മോഘ കർമ്മണോ മോഘജ്ഞാന വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനിം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവുമെല്ലാം പാഴായി പോകും. അപ്പം കൃഷ്ണാവബോധം നേടിയിട്ട് ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യമെന്ന് ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ആ കനിഷ്ഠ സ്റ്റേജിലുള്ള ആൾക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എന്താണ് കൃഷ്ണാവബോധം നേടിയെന്നും, അല്ലെങ്കിൽ ഭക്തിഭരിതമായിട്ടുള്ള സേവനങ്ങളിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം അവരുടെ ആ ഭാവം, അല്ലെങ്കിൽ ആ ഭഗവാനോടുള്ള ആ ഒരു അറിവ്, അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഒരു ഭക്തിയില് അവര് പൂർണ്ണമായിട്ട് അവരുടെ മനസ്സും അവരുടെ ആ ദൃഢവിശ്വാസവും ഉറച്ചിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഭാവിക്കുന്ന എന്ന് പറയുന്നത്. അപ്പം അവർക്ക് പൂർണ്ണമായിട്ടും ഭഗവാനെ ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, അല്ലെങ്കിൽ ഭഗവാനാണ് എല്ലാറ്റിന്റെ ഉറവിടം എന്ന് അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. കാരണം എന്താ? അവരതുവരെ വിശ്വസിച്ചു വന്ന കാര്യങ്ങളൊന്നും അല്ല. ഇതുവരെ ഭഗവത്ഗീത പഠിക്കുന്നതോടുകൂടി ആ വിശ്വാസം എല്ലാം മാറുകയാണ്. അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് വിഷമം ഉണ്ടാകും. ഭഗവാന് ദേവന്മാരും ഒക്കെ ഒരേ സ്റ്റേജിലോ, അല്ലെങ്കിൽ ഒരേ ശക്തിയിൽപ്പെട്ടവരാണെന്നോ, അല്ലെങ്കിൽ ഭഗവാനേക്കാൾ ഒട്ടും താഴെയല്ല ദേവന്മാരെന്നോ, അല്ലെങ്കിൽ ദേവന്മാരും ഭഗവാനും ഒക്കെ ഒരേ ഇതിലുള്ളതാണെന്നൊക്കെ വിചാരിക്കുക. അവർ അങ്ങനെയുള്ള രീതികളിൽ അപ്പൊ എല്ലാ ഭക്തിയുടെ തമോ ഗുണത്തിലുള്ള ഭക്തിയുണ്ട്, രജോ ഗുണത്തിലുള്ള ഭക്തിയുണ്ട്, പിന്നെ സത്വഗുണത്തിലുള്ള ഭക്തിയുണ്ട്. അപ്പം
ഈ അതിനെപ്പറ്റിയൊന്നും അറിയില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയാതെ ഇപ്പൊ ഭഗവാനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാരും ഒന്നല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ സാധാരണ പറയുന്നത്, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ, അപ്പോ ആരും മുന്നിലല്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള അറിവിലൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആൾക്കാരുണ്ട്. എന്നാൽ അവര് ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്, അതിനെ മനസ്സിലാക്കാൻ പോകുന്നുണ്ട്. എന്നാലും ഉള്ളുകൊണ്ട് അങ്ങോട്ട് അതിനെ കൂടുതലായിട്ട് അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളൊരു സ്റ്റേജിൽ എത്തിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഭക്തന്മാരെ കുറിച്ച് അവിടെ പറയുന്നത്. അപ്പം ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കുകയും ചെയ്യുന്നവർക്കും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അവഗണിക്കുക തോൽവിക്കേ വഴിയുള്ളൂ. അപ്പം ഭഗവാനെ അവഗണിക്കും തോറും നമ്മൾ ഈ ഭഗവാനെ മറന്നു പോകുന്തോറും, ഭഗവാനിൽ നിന്ന് അകന്നു പോകുന്തോറും നമ്മൾ എന്തിനെയാണ് കൂടുതൽ അടുക്കുന്നത്? ഭൗതികതയോടായിരിക്കും കൂടുതൽ അടുപ്പം വരിക. അപ്പൊ നമുക്ക് എന്തായിരിക്കും കൂടുതൽ നമുക്കത് ബുദ്ധിമുട്ടായി തീരുകയുള്ളൂ. നമുക്ക് ഒരിക്കലും പിന്നെ ഈ ഭൗതിക ലോകത്ത് നിന്നൊരു മോചനം സാധ്യമല്ലാതെ വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, തോൽവിക്കേ വഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പം ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കുകയും ചെയ്യുന്നവർക്കും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അവഗണിക്കുകയാൽ തോൽവിക്കേ വഴിയുള്ളൂ. ഭൗതിക ദേഹത്തിൽ നിന്ന് മുക്തനായാൽ പിന്നെ താനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നും കൃഷ്ണനുമായി ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാമെന്ന് തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ശ്രമം വ്യാമോഹത്തിൽ തന്നെ അവസാനിക്കാൻ ഇടയുള്ളൂ. അതായത് ഈശ്വരനായി തീരും, ഈശ്വരനിൽ ലയിക്കുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു തത്വത്തിൽ ഉറച്ചിരിക്കുന്നവർക്കൊക്കെ അത് അവര് വീണ്ടും വീണ്ടും അവർക്ക് ആ വ്യാമോഹത്തിൽ, ഭൗതികതയുടെ വ്യാമോഹത്തിൽ വീണ്ടും വീണ്ടും പെടാനായിട്ട് മാത്രമേ അങ്ങനെയുള്ള അറിവ് കൊണ്ടും അങ്ങനെയുള്ള ഒരു മനോഭാവം കൊണ്ടും അവർക്ക് സാധിക്കുകയുള്ളൂ. കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാൻ ഇടയായാൽ ഉടൻ തന്നെ ദോഷവിമുക്തിക്കായി ഗംഗയിൽ സ്നാനം ചെയ്യുകയും വേണമെന്നാണ് പറയുന്നത്. അപ്പം ഭഗവാനെ അവിശ്വസിക്കുകയും ഭഗവാനെ പുച്ഛിക്കുകയും ഭഗവാനെ തള്ളിക്കളയുകയും ഒക്കെ ചെയ്യുന്നവരെ അങ്ങനെയുള്ളവരെ ദർശിക്കാനേ പാടില്ല. അത് തന്നെ മഹാപാപമാണെന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ ദോഷവിമുക്തിക്കായിട്ട് ഗംഗയിൽ സ്നാനം ചെയ്യുകയും വേണമെന്നാണ് പറയുന്നത്. ഇവിടെ നേരിട്ട് ഭഗവാൻ തന്നെയാണ് ഭഗവാനെ കുറിച്ച് ഇവിടെ പറയുന്നത്. എന്നിട്ടും അതിനെ വിശ്വസിക്കാതെ സ്വന്തമായിട്ടുള്ള ഊഹാപോഹങ്ങളിൽ കുടുങ്ങി സ്വന്തമായിട്ടുള്ള വിശ്വാസങ്ങളിൽ അവരവരുടെ ആ ഒരു വിശ്വാസത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങള് വിശ്വസിച്ച് ഭഗവാനെ തള്ളിക്കളയുന്നവരെ കാണുന്നത് തന്നെ മഹാപാപമാണെന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാം ഭജന്ത്യനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പം രണ്ടു തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച്, ദൈവിക പ്രകൃതി ഉള്ളവരും ദൈവിക പ്രകൃതി അല്ലാത്തവരെയും കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇവിടെ പറയുകയാണ് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായിട്ടുള്ള ആ ഒരു വ്യാമോഹം ഒന്നും ബാധിക്കാത്ത, ഭൗതികത വ്യാമോഹത്തിൽ പെടാത്ത ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവരെപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നത് കൊണ്ട് തന്നെ അവര് ഒരിക്കലും ഇത്തരത്തിലുള്ള വ്യാമോഹത്തിൽ ഒരിക്കലും പെടുന്നില്ല. അവര് ഭഗവാനിൽ തന്നെ ദൃഢമായിട്ട് ഉറച്ചു വിശ്വസിക്കുന്നു. അവര് മറ്റുള്ള ഒരു തരത്തിലുള്ള ഊഹാപോഹങ്ങളിലും കുടുങ്ങുന്നില്ല. യാതൊന്നിനെ കുറിച്ച് അവർക്ക് ഉത്കണ്ഠയില്ല. അവരൊന്നിനെ കുറിച്ചും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് ഭഗവാനെ കുറിച്ച് മാത്രമാണ് അവരുടെ ലക്ഷ്യം. കാരണം അവര് ഭഗവാനെ കുറിച്ചുള്ള അറിവില്, ആ കൃഷ്ണശാസ്ത്രത്തിലും ആ ജ്ഞാനത്തിൽ അവര് പൂർണ്ണമായിട്ട് അവർക്ക് അതിനെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് ആ ഭക്തിയിൽ മുന്നേറുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള സംശയങ്ങളോ ആകുലകളോ ഉത്കണ്ഠകളോ ഒന്നുമില്ല. ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതനാകും. അപ്പം ഭഗവാനിൽ സ്വയം സമർപ്പിക്കുന്ന വ്യക്തി, പിന്നെ കാരണം സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആ സമർപ്പിക്കാനുള്ള ഒരു ജ്ഞാനത്തിലേക്ക് അദ്ദേഹം എത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി നേടാനായിട്ട് കഴിയുന്നത്. അപ്പം ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ ഭക്തിയെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാതെ അറിയാതെ ഒരു വ്യക്തിക്ക് ഒരിക്കലും പൂർണ്ണ ശരണാഗതി നേടാനായിട്ട് സാധിക്കില്ല. അപ്പം ശരണാഗതി ഭഗവാനിൽ പൂർണ്ണം സ്വയം സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് കൃഷ്ണശാസ്ത്രത്തിൽ, അല്ല കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നല്ല അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ആ മായാവലയത്തിൽ ഒരിക്കലും പെട്ടുപോകില്ല. കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധി വളരെ ഉയർന്നതാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധി എപ്പോഴും ഭഗവാനിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബുദ്ധി അദ്ദേഹം ഭൗതികതയ്ക്ക് വിട്ടുകൊടുക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സും ചിന്തയും പ്രവൃത്തിയൊന്നും ഭൗതികതയിലേക്ക് തിരിച്ചു വിടുന്നില്ല. പൂർണ്ണമായിട്ടും ആ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാനിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹം
അതിന് അത്തരം വിഷയങ്ങളിൽ ഭൗതിക വിഷയങ്ങളിൽ പെട്ട ഒരു വിഡ്ഢിയെ പോലെയുള്ള കർമ്മങ്ങൾ ചെയ്യുകയോ ഒരു എന്താണ് ഒരു ഭൗതികവാദിക്ക് സംഭവിക്കുന്ന തരത്തിലുള്ള മോശം കർമ്മങ്ങളുടെ ഫലങ്ങളോ ഒന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്ഥ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. അപ്പോ അങ്ങനെ ആ ഭക്തിയിൽ ഉയർന്ന ഒരു വ്യക്തി എന്താണ് ആ ഭൗതിക പ്രകൃതിയുടെ ആ പിടിയിൽ നിന്ന്, ആ അധീനതയിൽ നിന്ന് മുക്തി നേടി. ഒരു ഭഗവത് ഭക്തനായി കഴിഞ്ഞ ഒരു വ്യക്തിയുടെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി അപ്പൊ തന്നെ ഭൗതിക പ്രകൃതിയുടെ ആ വ്യാമോഹത്തിൽ നിന്ന്, എന്താണ് ആ പ്രകൃതിയുടെ പ്രഭാവലയത്തിൽ നിന്ന്, അതായത് ത്രിഗുണങ്ങളുടെ ആ പ്രഭാവത്തിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തന്നെ തടസ്ഥ ശക്തി എന്ന നിലയിൽ, അപ്പൊ ജീവാത്മാക്കളില് തടസ്ഥ ശക്തിയാണ്. ജീവാത്മാക്കൾ ഏത് ശക്തിയാണ്? ഭഗവാന് 3 തരം ശക്തികളുണ്ട്. അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്ഥ ശക്തി. അതിൽ ജീവാത്മാക്കള് തടസ്ഥ ശക്തിയാണ്. അപ്പം ആ തടസ്ഥ ശക്തിയായ ജീവാത്മാക്കൾ എന്ന നിലയിൽ ആ ജീവാത്മാവ് ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. ഭഗവാന്റെ ആധ്യാത്മിക പ്രകൃതിയാണ് അന്തരംഗ ശക്തി. രാധാറാണി, ശ്രീമതി രാധാറാണി. രാധാറാണി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ രൂപവിസ്തരണമാണ് രാധാറാണി. ഭഗവാൻ തന്നെയാണ് രാധാറാണിയായിട്ട് വന്നിരിക്കുന്നത്, രാധാദേവിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം പിന്നീട് ആ ആധ്യാത്മിക പ്രകൃതിയായിട്ടുള്ള ആ രാധാറാണിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ് പിന്നീട് ആ ജീവാത്മാവ്. അതുകൊണ്ട് തന്നെ ആ ജീവാത്മാവിനെ മറ്റൊന്നും തന്നെ, മറ്റു മാലിന്യങ്ങൾ, ഭൗതികപരമായിട്ടുള്ള ഒരു മാലിന്യങ്ങളും ആ ജീവാത്മാവിനെ തൊട്ട് തീണ്ടുക പോലും ചെയ്യില്ല. ഒരു മഹാത്മാവിന് കൃഷ്ണനിൽ ഒഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യമുണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവ്വകാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഒഴികെയുള്ള മറ്റൊരു വിഷയങ്ങളും എല്ലാം ക്ഷണികമാണെന്നും അതെല്ലാം നശ്വരമാണെന്നും അതിലൊന്നും ശരിയായിട്ടുള്ള ആനന്ദമോ സുഖമോ സന്തോഷമോ ഒന്നും ഇവിടെയുള്ള ഒന്നിലും കിട്ടില്ല എന്ന് ശരിയായി മനസ്സിലാക്കിയ ഒരു വ്യക്തി ഭഗവാനിലാണ് എല്ലാ ആനന്ദവും ഇരിക്കുന്നതെന്നും ഭഗവാനെ സേവിക്കുന്നത് കൊണ്ടും ഭഗവാനെ സദാ സ്മരിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ടും മാത്രമേ യഥാർത്ഥത്തിലുള്ള ആനന്ദം ഒരു ജീവാത്മാവിന് ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി അത് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് പിന്നീട് ഒരിക്കലും ഭൗതിക വിഷയങ്ങളോടെ, ഭൗതികതയോടെ യാതൊരു വിധത്തിലുള്ള താല്പര്യം ഉണ്ടാവില്ല. അപ്പം ആ ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ തൃപ്പാദങ്ങളെ സദാ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഭൗതിക കൽമഷങ്ങൾ ഒന്നും തന്നെ ബാധിക്കില്ല. അടുത്ത ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രതാഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസതേ. അപ്പം എല്ലായ്പ്പോഴും എന്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അപ്പം ഭഗവാനെ എങ്ങനെയാണ് ഭക്തിയോടുകൂടി ആരാധിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഇതിനകത്തുണ്ട്. ആ ചോദ്യത്തിന്റെ ഒരു ഉത്തരമാണ് ഇത്. എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രയത്നിച്ചുകൊണ്ടും, കുറച്ച് പ്രയത്നിച്ച് പിന്നെ അത് വിടുകയല്ല, നമ്മുടെ മരണം വരെ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. നന്നായിട്ട് കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു വിഷയത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, ആ ഭൗതികതയുടെ മോഹവലയത്തിൽ നമ്മൾ വളരെ പെട്ടെന്ന് വീടും. അത്രയ്ക്ക് സ്വാധീന ശക്തിയുണ്ട് ഭൗതികതയ്ക്ക്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വളരെ വേഗം അങ്ങോട്ടേക്ക് ആകർഷിക്കും. ഒരു കാന്തവലയം പോലെയാണ് ഈ ഭൗതിക വിഷയങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരം അതിനെ പരിശീലിച്ചുകൊണ്ടിരുന്നെങ്കിൽ, പ്രയത്നിച്ചുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കൃഷ്ണാവബോധത്തില് അതിലിങ്ങനെ നിലനിന്ന് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ വളരെ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ അന്തരംഗ ശക്തിയുടെ, ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിന് കീഴിലായാൽ പിന്നെ നമുക്ക് ഭയക്കാനൊന്നുമില്ല. നമ്മൾ ഒരിക്കലും പിന്നെ ആ ഒരു ഭൗതികതയിലേക്ക് ഒരിക്കലും വഴുതി വീഴില്ല. അപ്പം ആ ഒരു സാധനയിൽ ഉറച്ച് ദൃഢതയോടുകൂടി ഇരിക്കുന്നിടം വരെ ഭഗവാനെ പൂർണ്ണമായിട്ടും നമ്മൾ മനസ്സിലാക്കി അനുഭവിച്ച് ഭഗവാൻ തന്നെയാണ് സർവ്വത്തിന്റെയും കാരണമെന്ന് നമുക്ക് വെളിവാകും. അന്നേരം നമുക്ക് ആ ഉയർന്ന തലത്തിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ആ ഭഗവാന്റെ രഹസ്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് സ്വയം ഭഗവാൻ വെളിവാക്കി തരും. ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴാണ് അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാരെന്താണ്, എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും വളരെ നിശ്ചയദാർഢ്യത്തോടെ ഭഗവാനോട് കൂടുതൽ ഭഗവാനോട് അടുക്കാൻ വേണ്ടിയിട്ട് ആ ഭക്തിയുത സേവനത്തിൽ നിരന്തരം പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാനം ആർജിച്ചുകൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ ഭഗവാനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. ഇപ്പം സർവേശ്വരനായിട്ടുള്ള ഭഗവാനെ പലരും പല രീതിയിൽ കാണുന്നു. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ് ഇവിടെ പറയുന്നത്. അപ്പം പല വിധത്തിലും ഭഗവാനെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇവരിൽ ചിലരാണ് നമ്മള് ലെവൽ 1 നമ്മൾ പഠിച്ചിരുന്നു. ഭഗവാനെ ആശ്രയിക്കുന്ന 4 കൂട്ടര്. എന്താണ്?
ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു. എന്താണ്? ദുഃഖിതൻ, ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളും വരുമ്പോൾ ആ പ്രതിസന്ധിയിൽ അതിനെ തരണം ചെയ്യാൻ കഴിയാതെ എന്താണ് നമ്മള് ഒന്നും ചെയ്യാനാവാതെ ആ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുവാൻ നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിക്കും. എന്നെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിച്ചു തരണേ ഭഗവാനെ എന്ന് പറഞ്ഞ് നമ്മൾ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാണ് ആർത്തൻ എന്ന് പറയുന്നത്. പിന്നെ ദരിദ്രൻ. ദാരിദ്ര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗൃഹസ്ഥാശ്രമികളാകുമ്പോൾ അവർക്ക് ധനം വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, സമ്പാദിക്കുക എന്നുള്ളത്. അപ്പൊ ആ ധനം ഇല്ലാതെ വരുമ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കും. അപ്പം ആ സമ്പത്തിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികള് ഭഗവാനെ ആശ്രയിക്കും. ജ്ഞാനി, ഈശ്വരനെ കുറിച്ച് അറിയാൻ ഉള്ള ഒരു ആഗ്രഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിൽ ഉയരാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആ ത്വര, ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുവാനും താല്പര്യമുള്ള വ്യക്തികൾ ജ്ഞാനി എന്ന് പറയുന്നത്. ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ ഭൗതിക വിഷയങ്ങളിലൊക്കെ ആ ഒരു താല്പര്യക്കുറവ് വന്നു കഴിയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ദുഃഖം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ലോകമെന്ന്, എന്തിനാണ് ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുഃഖവും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നത്, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങൾ വരുന്നു, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെ വരുന്ന അതാണ് ജിജ്ഞാസു. അങ്ങനെ അന്വേഷിച്ച് അവര് ആ ജ്ഞാനം ആർജിക്കാൻ ഭഗവാനിലേക്ക് എത്തും. കൂടുതൽ ജ്ഞാനം ഭഗവത്ഗീത പഠിക്കുന്നു, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് പഠിക്കും, ഒരു ഗുരുവിനെ ആശ്രയിച്ച്. അപ്പൊ അത്തരത്തിലുള്ള അറിവൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ തന്റെ ആ അറിവിനെ കൂടുതൽ പുരോഗമിക്കുന്ന അറിവിലേക്ക് കൂടുതൽ പുരോഗമിക്കുകയും ചെയ്യുന്ന ആ ഒരു തലത്തിലെത്തിയവരാണ് ജിജ്ഞാസ. അപ്പൊ ഇവരൊക്കെ ഭഗവാനെ ആശ്രയിക്കുന്നു. അപ്പൊ ഇവരൊന്ന് ശരിക്കും ഉത്തമ ഭക്തരെന്ന് പറയാൻ വയ്യ, പരിശുദ്ധ ഭക്തന്മാരല്ല. അവർ ഓരോ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് അവർ ഭഗവാനെ ആശ്രയിക്കുന്നത്. എങ്കിൽ പോലും അങ്ങനെയുള്ള വ്യക്തികൾ സുഹൃതികളാണ് എന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. അപ്പം ആർത്തൻ ദുഃഖിതാവസ്ഥയിലാണെങ്കിലും ആ വ്യക്തി ആ സമയത്ത് ഭഗവാനെ ആശ്രയിച്ചു. ദരിദ്രനാണെങ്കിൽ അദ്ദേഹം സമ്പത്തിനായിട്ടാണെങ്കിലും ആ സമയത്ത് അദ്ദേഹം ഭഗവാനെ ആശ്രയിച്ചു. അതുപോലെ തന്നെയാണ് ജ്ഞാനിയുടെയും ജിജ്ഞാസുവിന്റെയും അവസ്ഥ. അപ്പൊ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും ഭഗവാനെ ആശ്രയിച്ചു. അതുകൊണ്ട് തന്നെ അവരിൽ ഒരു സുഹൃതമുണ്ട്. അതുകൊണ്ടാണ് അവർ ആ ഭഗവാനെ ആശ്രയിക്കാനുള്ള ഒരു മനസ്സ് അവർക്ക് വന്നത്. അപ്പം അവര് ക്രമേണ എന്താണ്, നല്ല ശുദ്ധഭക്തന്മാരുടെ സംഘം ചേർന്ന് അവരുടെ ശുദ്ധഭക്തന്മാരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കൃഷ്ണാവബോധമൊക്കെ പരിശീലിച്ചു കഴിയുമ്പം കാലക്രമേണ അവരും ആ ഒരു പരിശുദ്ധ ഭക്തന്റെ തലത്തിലേക്ക് ഉയരും. പരിശുദ്ധ ഭക്തന് ഒരിക്കലും ഒരു ആഗ്രഹങ്ങളും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി അവരൊന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, ഒന്നിനെ കുറിച്ച് അവർ വേവലാതിപ്പെടുന്നില്ല, ഒന്നിനെ കുറിച്ച് ഉത്കണ്ഠാകുലരും അല്ല. അവരെപ്പോഴും ആനന്ദത്തോടു കൂടിയിട്ട് ഭഗവാനെ എപ്പോഴും ഇങ്ങനെ സേവിക്കുന്ന ആ ഒരു മാനസിക ഭാവത്തോടു കൂടിയാണ്, ആ പ്രേമഭക്തിയിലോടു കൂടിയാണ് ആ പരിശുദ്ധ ഭക്തന്മാർ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന്മാരിൽ നിന്ന് നമുക്ക് അറിവുകൾ കിട്ടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ആ അറിവ് വളരെയധികം ദൃഢമായിട്ട് ഉറച്ചിരിക്കും. അതുകൊണ്ടാണ് ഭക്തന്മാരിൽ നിന്ന് തന്നെ നമ്മൾ കേൾക്കണം, ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ ഭക്തന്മാരിൽ നിന്ന് തന്നെ കേട്ട് പഠിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ ഭക്തി ഇല്ലാത്തവരുടെ നാവിൽ നിന്ന് ആ ഭഗവാനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ നമ്മളത് ഈ ചെവി കൂടെ വിട്ട് ഇതിലെ കൂടെ അങ്ങ് പോകുകയുള്ളൂ. പക്ഷെ ഒരു ഭക്തിയുള്ള ഒരു ആളിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് കൂടുതൽ അത് ആ ഒരു വ്യക്തി ഭഗവാനെ കുറിച്ച് ഒരു അനുഭവം ഉണ്ടാകും. അത്രയും പരിശുദ്ധമായി അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ അദ്ദേഹം ഭഗവാന്റെ നാമം ജപിച്ചും ഭഗവാനിൽ നിരന്തരം ഭക്തി പരിശീലിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് നിരന്തരം അത്തരം കർമ്മങ്ങളിൽ മാത്രം മുഴുകി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും ശരീരവും ഒക്കെ വളരെ പരിശുദ്ധമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ശരീരവും മനസ്സും വെച്ചിട്ടാണ് ആ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കത് കൂടുതൽ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കൂടുതൽ നമുക്ക് വളരെ താല്പര്യത്തോടു കൂടി ആ ഒരു കൃഷ്ണാവബോധത്തിൽ കൂടുതൽ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നവര് ഈശ്വരനും നമ്മളും ദൈവമായി തീരുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പം പിന്നീട് ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവർ. അപ്പം ഭഗവാന്റെ കൃഷ്ണരൂപത്തിലൊന്നുമല്ല, ഭഗവാൻ അനേകം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ ആഗ്രഹം തോന്നി ആ ഒരു രൂപത്തെ ആരാധിക്കുന്നവരുണ്ട്. പിന്നെ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത് ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുമ്പം ഭഗവാൻ എടുക്കുന്ന രൂപമാണ് ഈ വിശ്വരൂപം എന്ന് പറയുന്നത്. അത് ശാശ്വതമായിട്ടുള്ള രൂപമല്ല, അത് ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയിട്ട് മാത്രം ഭഗവാൻ കൈക്കൊള്ളുന്ന രൂപമാണ്. അപ്പം ആ ഒരു വിശ്വരൂപത്തെ ആരാധിക്കുന്നവരും ഉണ്ട്. അപ്പൊ ഇങ്ങനെ പല വിധത്തിലുണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നവര് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത് 16-ാമത്തെ ശ്ലോകം. അഹം ക്രതുരഹം യജ്ഞ സ്വാധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജമഹമഗ്നിരഹം ഹുതം
ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ച നെയ്യും ഞാൻ തന്നെ. അപ്പം ഭഗവാന് ഏതിനൊക്കെ ഈ ഭൗതിക ലോകത്ത് കാണുന്ന ഓരോ വസ്തുക്കളിലും ഭഗവാന്റെ സാന്നിധ്യം എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പം ജ്യോതിഷ്ഠോമം എന്ന വൈദിക യജ്ഞവും കൃഷ്ണനാണ്. സ്മൃതിപ്രോക്തമായ മഹായജ്ഞവും ഭഗവാൻ തന്നെ. പിതൃക്കളുടെ തൃപ്തി നമ്മുടെ പിതൃക്കന്മാർക്കായിക്കൊണ്ട് അവരുടെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്ന ബലിക്രിയകൾ അഥവാ ആഹൂതികൾ എന്ന് പറയും. അതിന് ശുദ്ധീകൃതമായിട്ടുള്ള നെയ്യ് കൊണ്ടൊക്കെയുള്ള ഒരുതരം ഔഷധമാണ്. ഘൃതരൂപത്തിലുള്ള നെയ്യ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരുതരം ഔഷധമാണത് ആഹുതി എന്ന് പറയുന്നത്. അപ്പൊ അതും ഭഗവാനാണെന്ന് പറയുന്നു. അപ്പം യജ്ഞത്തിലേക്കുള്ള പാല് കൊണ്ടുണ്ടാക്കുന്ന വിവിധ തരം ഹവിസുകളും ഭഗവാനാണ്. അതെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നിയും ഭഗവാന്റെ വിവിധ ശക്തികളിൽ ഒന്നാണ്. ഈ അഗ്നി എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തികളിൽ ഒന്നാണ്. അതും ഭഗവാൻ തന്നെ. വേദങ്ങളും കർമ്മകാന്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. അപ്പം വേദം ഉണ്ടാക്കിയത് ഭഗവാനാണ്. അപ്പം എല്ലാറ്റിലും നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എന്താണ്? കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഭഗവാനെ മാത്രം ഭക്തിപൂർവ്വം സേവിക്കുന്നവർ എന്താണ്? ഈ വേദങ്ങളൊക്കെ പഠിച്ചാൽ ഉണ്ടാകുന്ന എല്ലാവിധ വേദങ്ങളെ യജ്ഞങ്ങളെയൊക്കെ അനുഷ്ഠിച്ചാൽ ഉണ്ടാകുന്ന എല്ലാ ഗുണങ്ങളും അവര് അനുഷ്ഠിച്ചവരാണ്. എല്ലാം അവര് അനുഷ്ഠിച്ച ആ പ്രക്രിയയിലൂടെ കടന്നു വന്നവരാണ് എന്ന് മനസ്സിലാക്കണം. ആ അറിവും ജ്ഞാനവും യജ്ഞങ്ങളെയും എല്ലാം അനുഷ്ഠിച്ചു വന്നവരാണെന്ന് മനസ്സിലാക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത് 17ാമത്തെ ശ്ലോകം. പിതാഹമസ്യ ജഗതോ മാതാധാതാ പിതാമഹഃ വേദ്യം പവിത്രമോംകാര ഋക്സാമയജുരേവ ച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടവനും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. അപ്പം ഈ സർവചരാചരങ്ങളും അടങ്ങിയിട്ടുള്ള ഈ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ വിവിധ ശക്തികളുടെ പ്രവർത്തനങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പം എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാം ഭഗവാൻ തന്നെയാണ്. അച്ഛൻ, അമ്മ എന്നീ ലീലകളിൽ പ്രത്യക്ഷപ്പെടുന്ന ജീവാത്മാക്കളെല്ലാം ഭഗവാൻ തന്നെയാണ്. അതൊക്കെ ഭഗവാന്റെ പ്രതിനിധികളാണ്. നമ്മുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നതും എല്ലാതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അറിവുള്ളവരൊക്കെ പറയല്ലോ, അവര് ആ ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ഉയർന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞാലും അവർക്ക് നോക്കുമ്പോൾ കാണുന്ന ഈശ്വരനെ അല്ലാതെ ഞാൻ ഇവിടെ മറ്റൊന്നും കാണുന്നില്ല എന്ന് പറയുന്നതിന്റെ ഒരു കാരണം ഇതാണ്. ജ്ഞാനികൾക്ക് എവിടെ നോക്കുവാണെങ്കിൽ ആ ഈശ്വരന്റെ ആ ഒരു സാന്നിധ്യം അല്ലാതെ ഈശ്വരനെ മാത്രമേ ഇവിടെ കാണാനുള്ളൂ. വേറെ ഒന്നും ഇവിടെ കാണാൻ പറ്റില്ല. അങ്ങനെയാണ് ഒരു ഉയർന്ന തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ ജ്ഞാനികൾക്ക് അതെല്ലാം ദർശിക്കാനായിട്ട് സാധിക്കും. നമ്മളെപ്പോലെ ഒരു സാധാരണ ലെവലിലുള്ള ആൾക്കാർക്ക് നമ്മൾ ചുറ്റും നോക്കിയാൽ നമുക്കെല്ലാം വൈവിധ്യങ്ങളായിട്ടേ കാണാൻ പറ്റുള്ളൂ. എല്ലാം അത് കൂടിയതും കുറഞ്ഞതും, പണ്ഡിതൻ, പാമരൻ, ബുദ്ധി ഇല്ലാത്തവൻ, അല്ലെങ്കിൽ എല്ലാം നമുക്ക് അങ്ങനെ വേർതിരിച്ച് മാത്രമേ നമുക്ക് കാണാവുള്ളൂ. നമുക്ക് എല്ലാത്തിനും ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഇഷ്ടമുണ്ട്, ഇഷ്ടക്കേടുണ്ട്, ദുഃഖമുണ്ട്, സന്തോഷമുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ഭാവങ്ങളും വികാര വിചാരങ്ങളിലും അഷ്ടരാഗങ്ങളില് കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യങ്ങൾ, ഇത്തരത്തിലുള്ള ആ വികാര വിചാരങ്ങളോട് കൂടിയാണ് നമ്മളെല്ലാം അതിനെ കാണുന്നത്. നമ്മളെപ്പോലുള്ള സാധാരണ വ്യക്തികൾക്ക് അതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ആ ഉയർന്ന ജ്ഞാനികൾക്ക് ഏതിലും ഭഗവാനെ ദർശിക്കാനും ഭഗവാനെ കാണാൻ അവർക്ക് സാധിക്കും. അപ്പൊ അവർക്ക് ആ ഉയർന്ന ജ്ഞാനികൾക്കറിയാം ഈ ലോകത്ത് കാണുന്നതൊക്കെ ഈ ഭൗതികപരമായിട്ടുള്ള എല്ലാം ജഡമാണെന്നും ഭഗവാൻ മാത്രമാണ് അവിടെ എല്ലായിടത്തും ഉള്ളതെന്നും സർവ്വവും ഭഗവാൻ ഈശ്വരമായോ ആണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അപ്പം വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവയ്പ് മാത്രമേ ആകുന്നുള്ളൂ. അപ്പം വേദത്തിൽ കൂടെ കിട്ടുന്ന അറിവ് കൊണ്ട് മാത്രം എല്ലാം ആയില്ല. ഈ 4 വേദങ്ങളും പഠിച്ചത് കൊണ്ട് എല്ലാ അറിവും നേടി എന്നുള്ളതിൽ യാതൊരു കാര്യവുമില്ല. വേദങ്ങളിലൂടെ അറിയേണ്ടത് ആരെയാണ്? ഭഗവാനെയാണ് അറിയേണ്ടത്. അപ്പം ഭഗവാനെ അറിയാനുള്ള ഒരു കാൽവയ്പ് മാത്രമാണ് വേദ പഠനം എന്ന് പറയുന്നത്. വേദം പഠിച്ചത് കൊണ്ട് മാത്രം ഒന്നും ആയിട്ടില്ല. വേദം പഠിച്ചിട്ടും ഭഗവാനാണ് പരമലക്ഷ്യമെന്നും നമ്മൾ ആശ്രയിക്കേണ്ടത് ഭഗവാനെയാണെന്നും ഈ വേദങ്ങളിലൂടെ കണ്ടെത്തേണ്ടത് ഭഗവാനെയാണെന്നും വേദങ്ങളിൽ പറയുന്ന കർമ്മകാന്ഡങ്ങളിൽ കുടുങ്ങി വീണ്ടും ഭൗതികതയിലേക്ക് പോവുകയല്ല എന്നൊന്നും മനസ്സിലാക്കാതെ കുറെ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് മനസ്സിലാക്കിയതുകൊണ്ട് കുറെ അറിവ് നേടിയതുകൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല എന്ന് പറയുകയാണ്. ലക്ഷ്യം കൃഷ്ണാവബോധത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ അതിനെ കൊണ്ട് കാര്യമുള്ളൂ. അപ്പൊ വേദപഠനം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തിലേക്കുള്ള ഒരു കാൽവയ്പ് മാത്രമാണ് എന്ന് പറയുന്നു. അടുത്തത് 18ാമത്തെ ശ്ലോകം.
ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അപ്പം ഭഗവാൻ ഇവിടെ സ്വയം പ്രഖ്യാപിക്കുകയാണ്, ഞാനാണ് പിതാമഹൻ എന്ന് പറയാം. പിതാമഹൻ നമ്മൾ സാധാരണ പറയുമ്പോൾ പിതാമഹൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മദേവനെ പറയും. പക്ഷെ ആ ബ്രഹ്മദേവൻ കൂടെ ജനനത്തിന് ആധാരമായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്, അല്ലെ? ഭഗവാന്റെ നാഭി പത്മത്തിൽ നിന്നാണ് ബ്രഹ്മദേവന്റെ ജനനം. അപ്പൊ ആ ബ്രഹ്മദേവന്റെയും കൂടി ജന്മത്തിന് കാരണമായിട്ടുള്ള ബ്രഹ്മദേവനും കൂടെ ജന്മം നൽകിയത് ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ പ്രപിതാമഹൻ എന്ന് പറയുന്നത്. അപ്പം ഭഗവാൻ പിതാമഹനാണ്. ഞാനാണ് ഈ ലോകത്തിന്റെ പിതാവ്. ഈ ലോകത്തിന്റെ, ഈ ഭൗതിക ലോകത്തിന്റെ മാത്രം എത്ര ഭൗതിക ലോകങ്ങളുണ്ട്, എല്ലാ 14 ലോകങ്ങളുടെ, എല്ലാ പ്രപഞ്ചങ്ങളുടെ, എല്ലാ ബ്രഹ്മാണ്ടങ്ങളുടെയും പിതാവ് ഭഗവാനാണെന്ന ഭഗവാൻ പറയുന്നത്. അപ്പൊ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും പവിത്രമാകുന്നതും എല്ലാ വേദങ്ങളും ഞാനാണെന്ന് ഭഗവാൻ പറയുന്നു. അത് കൂടാതെ എന്താണ്? ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും എല്ലാ ജീവാത്മാക്കളുടെയും കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് ആ ജീവാത്മാവിന്റെ കൂടെയുണ്ട്. ആ ജീവാത്മാവിന്റെ എല്ലാ കർമ്മങ്ങൾക്ക് സാക്ഷിയായിട്ട് ആ ജീവാത്മാവ് എന്തൊക്കെ ആഗ്രഹിക്കുന്നു, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നു, എന്തൊക്കെ ചിന്തിക്കുന്നു, അതിനനുസരിച്ച് ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് ശരി നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ജീവാത്മാവിന്റെ ഒപ്പവും ആ കർമ്മങ്ങൾക്കൊക്കെ സാക്ഷിയായിക്കൊണ്ട് ഭഗവാൻ ഇങ്ങനെ എല്ലാവരുടെ കൂടെ ഉറ്റ സുഹൃത്തായിട്ട് അഭ്യുദയകാംക്ഷയായിട്ട് ഇങ്ങനെ നിലകൊള്ളുകയാണ്. അപ്പം സൃഷ്ടി സ്ഥിതി സംഹാരം ഒക്കെ ഭഗവാൻ തന്നെയാ ചെയ്യുന്നത്. എന്താണ്? മഹാദേവനും ബ്രഹ്മദേവനും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ എടുക്കുന്ന ഭഗവാന്റെ ഓരോ രൂപവിസ്തരണങ്ങളാണ് വിഷ്ണുവും മഹാദേവനും ബ്രഹ്മാവും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായിട്ടുള്ള ബീജവും ഭഗവാൻ തന്നെ. ഈ ലോകത്തിന്റെയും ജീവാത്മാക്കളുടെ ഒക്കെ ബീജം, അതിന്റെ എല്ലാം തുടക്കം ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഭഗവാൻ സർവ്വതിന്റെയും ബീജമാണ്, എല്ലാറ്റിന്റെയും പിതാവാണ് ഭഗവാൻ എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം 19. തപാമ്യഹമഹം വർഷം നിഗൃഹണാമുത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസച്ചാഹം അർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും, ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഭഗവാൻ എന്താണ്? ആത്മാവും പദാർത്ഥവും. പദാർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരമാണ്. ആത്മാവ് വേറെ. ആത്മാവ് ഒരിക്കലും പദാർത്ഥമല്ല, അത് ശാശ്വതമായിട്ടുള്ളതാണ്. പദാർത്ഥം എന്ന് പറയുന്നത് എന്താണ്? നാശമുള്ളതാണ്. അപ്പം ആത്മാവും ശരീരവും ഭഗവാൻ തന്നെയാണ്. സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങളും അടങ്ങിയ ഈ ഭീമാകാരമായ ആ വിശ്വരൂപവും ഭഗവാൻ തന്നെ. ദ്വിഭുജനായ ശ്യാമസുന്ദരനായിട്ട് ഓടക്കുഴലൂതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകൾ എല്ലാം ഭഗവാന്റേത് തന്നെ. അപ്പം സർവ്വതും സർവമയം ഈശ്വരൻ, സർവം കൃഷ്ണമയം തന്നെയാണ്. സർവവും ഭഗവാൻ തന്നെ. ഒന്നും ഇതിൽ കൂടുതൽ ഇനി എന്താ പറയാ? ഭഗവാൻ അത്രയും വിശദമായിട്ട് പറഞ്ഞു തരുവാണ്. ഈ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നത് നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും. മരണവും ഭഗവാൻ തന്നെ, ആത്മാവും ഭഗവാൻ തന്നെ. ഭഗവാന്റെ അംശമാണല്ലോ ആത്മാക്കൾ. അപ്പം അതും ഭഗവാൻ തന്നെ. ജഡവസ്തു, ഈ ശരീരം ഭഗവാനിൽ നിന്ന് വന്നാണല്ലോ ഈ പഞ്ചഭൂതങ്ങള് എല്ലാം ഭഗവാനിൽ നിന്ന്. ഒന്നും ഭഗവാന്റെ അല്ലാതായിട്ട് ഒന്നുമില്ല ഇവിടെ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മളോട് പറയുന്നത് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഉടമസ്ഥാവകാശം നമ്മൾ ഏൽക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ മെയിൻ കാരണം ഇതാണ്. സർവവും ഭഗവാനാണ് നമുക്ക് തന്നത്. നമുക്കൊന്നിലും ആ ഉടമസ്ഥാവകാശ ബോധം, കർത്തൃത്വ മനോഭാവം ഏറ്റെടുക്കാൻ യാതൊരു കാര്യവുമില്ല. കാരണം ഒന്നും നമ്മുടെ അല്ല, ഒക്കെ ഭഗവാൻ നമുക്ക് തന്നതാണ്. തിരിച്ചങ്ങോട്ട് തന്നെ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ആ ജഡവസ്തു, ഈ ശരീരവും ജഡവസ്തുവാണ്. ഭഗവാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് വെറും ജഡമാണ്. ഇതിപ്പോ ഇങ്ങനെ വർക്ക് ചെയ്യുന്ന എന്തുകൊണ്ടാണ്? ഈ ശരീരം കൊണ്ട് നമുക്ക് എഴുന്നേക്കാനും നടക്കാനും ജോലികൾ ചെയ്യാനും സാധിക്കുന്നത് ആരുടെ സാന്നിധ്യം കൊണ്ടാണ്? ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണ്. ഭഗവാൻ നമ്മളെ വിട്ടു പോകുമ്പോൾ ഈ ശരീരം കൊണ്ട് പിന്നെ യാതൊരു ഗുണവും ഇല്ല. പിന്നെ അടുത്ത ശരീരത്തിലേക്ക് പോകേണ്ടി വരും. അങ്ങനത്തെ കർമ്മങ്ങളാ ചെയ്യുന്നതെങ്കിൽ, വീണ്ടും വീണ്ടും ശരീരം സ്വീകരിക്കേണ്ട കർമ്മങ്ങളാ ചെയ്യുന്നതെങ്കിൽ അങ്ങനെ പോകും. ഇനി അതല്ല, ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ട കർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അങ്ങനെ പോകും. അപ്പം അടുത്തത് 20-ാമത്തെ ശ്ലോകം. ത്രൈവിദ്യാമാം സോമപാ പൂതപാപ യജ്ഞൈരിഷ്ട്വ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസ്യാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. അപ്പം സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച്
അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പം വേദത്തില് അതിന്റെ ഒരു ഭാഗം മുഴുവനും കർമ്മകാണ്ഡങ്ങളെ കുറിച്ചാണെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്താണ് പിന്നെ സ്വർഗീയ സുഖങ്ങൾ, അതാ പറഞ്ഞല്ലോ, ഭൗതിക സുഖങ്ങൾ, ഉപരിലോകങ്ങളിലേക്ക് പോകാനുള്ള കാര്യങ്ങള്, എന്താണ് ഭൗതിക ലോകത്തിൽ ജീവിക്കുമ്പം ഉന്നതിക്ക് ഓരോ കാര്യങ്ങൾക്കും ഉന്നതിക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങള്, ഉപരിലോകങ്ങളിലേക്ക് എങ്ങനെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താൽ, ഏതൊക്കെ ദേവനെ ഉപാസിച്ചാൽ ഏതൊക്കെ ഉപരിലോകങ്ങളിലേക്ക് ചെല്ലാം, ചന്ദ്രലോകത്ത്, സൂര്യലോകത്ത്, അല്ലെങ്കിൽ മറ്റ് ഉപരിലോകങ്ങളിലേക്കൊക്കെ ചെല്ലാം, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടുള്ള കാര്യങ്ങള് വേദത്തിന്റെ ഒരു ഭാഗത്തുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതിനെയാണ് ഇവിടെ സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും എന്ന് പറയുന്നത്, എടുത്തു പറയുന്നത്. അപ്പം വേദപഠനം അതുകൊണ്ടാണ് പറയുന്നത് വേദപഠനം ഭഗവാനിലേക്ക് എത്താനുള്ള ഒരു കാൽവയ്പ് മാത്രമാണെന്ന് പറയുന്നത്. അപ്പം വേദപഠനം നടത്തുന്നവര് ഇത്തരത്തിലുള്ള ഈ സ്വർഗീയ സുഖങ്ങളുടെ ആ ഒരു ഭാഗത്തില് ശ്രദ്ധ പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും ഭൗതികതയിലേക്കാണ് പോകുന്നത്. അപ്പം സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഉപരിലോകങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ചന്ദ്രലോകത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ സോമരസം പാനം ചെയ്തുകൊണ്ട് ഒരുപാട് സുഖങ്ങളൊക്കെ അനുഭവിച്ച് ഇങ്ങനെ കുറെ കാലം ഇങ്ങനെ ജീവിക്കാം അവിടെ. അപ്പൊ അതൊക്കെയാണ് പറയുന്നത്. മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. അപ്പം എല്ലാറ്റിന്റെയും ലക്ഷ്യം ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെ ഏതൊരു ആത്മസാക്ഷാത്കാരത്തിന്റെ ഏതൊരു വഴിക്കുള്ള മുന്നേറ്റവും ലക്ഷ്യം ഭഗവാൻ തന്നെയാണ്. അവർക്കറിയില്ലെങ്കിലും അത് ഭഗവാനിലേക്ക് തന്നെയാണ്, എന്താണ് ഭജിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. അപ്പം പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിട്ട് പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. എങ്ങനെയാണ് വേദപഠനം, സ്വർഗീയ സുഖങ്ങളൊക്കെ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരൊക്കെ എവിടെ എത്തും? പുണ്യലോകമായിട്ടുള്ള ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവിടെയുള്ള ദിവ്യസുഖങ്ങളെ, സോമപാനം പോലെയുള്ള രസങ്ങളൊക്കെ ആസ്വദിച്ചുകൊണ്ട് പലതരത്തിലുള്ള സുഖങ്ങളെയൊക്കെ അനുഭവിച്ചുകൊണ്ട് ആ ലോകത്തില് ഇങ്ങനെ വാഴുന്നു. അടുത്തത് 21ാമത്തെ ശ്ലോകം. തേതം ഭുക്ത്വ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ പിന്നീട് എന്താണ് സംഭവിക്കുക എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ ഇവിടെ സ്വർഗത്തിലേക്ക് ചെന്ന് പോയാലത്തെ അവസ്ഥ, ഇവിടെ എല്ലാവരും സ്വർഗപ്രാപ്തി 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 എന്ന് ഇങ്ങനെ പറയും. സ്വർഗത്തിലേക്ക് പോവുക, സ്വർഗസുഖങ്ങൾ അനുഭവിക്കാൻ ഇങ്ങനെ നിരന്തരം പറയുന്നേക്കാം. അപ്പൊ സ്വർഗത്തിൽ പോയാലുള്ള അനുഭവമാണ് ഈ പറയുന്നത്. സ്വർഗം ഒരിക്കലും ശാശ്വതമായിട്ടുള്ള ഒരു ലോകമല്ല. അതും ഭൗതിക ലോകങ്ങളിൽ ഒന്ന് തന്നെ. അത് ഇന്ദ്രന്റെ ലോകമാണ്, ദേവലോകമാണിത്. ആ ദേവലോകവും താൽക്കാലികം മാത്രമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ സ്വർഗപ്രാപ്തി അല്ല ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അവിടെ പോയാൽ എന്താണ്, അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറെ സുഖങ്ങളൊക്കെ, നല്ല നല്ല ദിവ്യ സുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആ പുണ്യങ്ങളുടെ കാലം കഴിയുന്നത് വരെ, പുണ്യം എത്രത്തോളം ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള കാലാവധി വരെ നമുക്കിവിടെ സുഖമായിട്ട് കഴിയാം. അത് കഴിഞ്ഞാൽ എന്താണ്? ക്ഷീണേ പുണ്യേ മർത്യലോകേ. അതിന്റെ ക്ഷീണം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ആ പുണ്യം കഴിയുമ്പോൾ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീർ ധർമ്മം അനുപ്രപന്ന ഗതാഗതം കാമകാമാ ലഭന്തേ എന്ന് പറയാം. അപ്പം ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായിട്ടുള്ള ഭൂമിയിലേക്ക് വീണ്ടും കർമ്മം ചെയ്യാനായിട്ട് അവർ തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾ, അങ്ങനെയുള്ളവർക്ക് ആ വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ എന്താണ്? ആ സുഖം ഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആ വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത്. ഇപ്പം തൊട്ട് മുന്നേ പറഞ്ഞല്ലോ, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചുകൊണ്ട് വേദപഠനം നടത്തുന്നവർക്കൊക്കെ എന്താണ് അനുഭവം ഉണ്ടാവുക? അവർക്ക് ഈ ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും അവർക്ക് ലഭിക്കില്ല എന്ന് പറയുകയാണ്. 22 അനന്യശ്ചിന്ത. ഇതും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ ഇവിടെ വലിയൊരു കാര്യമാണ് ഇവിടെ അടുത്ത ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പം ഭഗവാനെ എന്താണ് ഈ ഭൗതിക സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഭഗവാനെ തന്നെ ശരണാഗതി പ്രാപിച്ച് നമുക്ക് പിന്നെയും ജീവിക്കേണ്ട ഇവിടെ, നമുക്ക് വേണ്ടുന്നതൊക്കെ എങ്ങനെയാ പിന്നെ നമ്മൾ ഉണ്ടാക്കുക? ഏതു നേരം ഭഗവാനെ തന്നെ ഇങ്ങനെ ഭഗവാന് വേണ്ടി തന്നെ ഓരോ കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് ധനം വേണ്ടേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതാ പറഞ്ഞ ഒരു ഭക്തന് ഒന്നിനെയും കുറിച്ച് ഒരു ഉത്കണ്ഠ ഉണ്ടാവില്ല. അതെല്ലാം ഭഗവാൻ നോക്കിക്കോളും. പക്ഷെ നമ്മൾ അത്രയും ഉയരണം ഭക്തിയിലേക്ക്.
എങ്കിൽ മാത്രമേ അങ്ങനെ എന്താണ് ഭഗവാൻ നിലനിർത്തൂ എന്ന് പറഞ്ഞത്. എങ്ങനെയുള്ള ആൾക്കാണ് ഭഗവാൻ എല്ലാം നിലനിർത്തി കൊടുക്കുന്നതെന്നുള്ള അത് ഭഗവാൻ പറഞ്ഞത് വളരെ ശ്രദ്ധിക്കണം. ഭഗവാന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് ഭഗവാൻ വേണ്ടുന്നതെല്ലാം നൽകുന്നത്. അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അത് ശ്രദ്ധിക്കണം നമ്മൾ. പൂർണ്ണമായിട്ടുള്ള ഭക്തിയോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ഒരു നിമിഷം പോലും വിട്ടുപിരിയാതെ, നമ്മൾ ഭൗതിക സുഖങ്ങളെ ഒരു നിമിഷം പോലും വിട്ടുപിരിയാതെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഭഗവാനെ ഏത് നേരവും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭഗവാനെ ഒരു നിമിഷം പോലും വിട്ടുപിരിയാൻ കഴിയില്ല ഒരു ഭക്തന്. അത്രയ്ക്ക് വിരഹ ദുഃഖം അനുഭവിക്കുന്ന ഭക്തന്റെ കാര്യം ഇവിടെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഭക്തന് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കും. അവസാനം എന്താണ്, ആ ഭക്തന് വേണ്ടുന്നതെല്ലാം നിലനിർത്തുകയും വേണ്ടുന്നതെല്ലാം നൽകുകയും ചെയ്യും എന്ന് പറയുകയാണ്. അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാണ്. 23. ഏ അപ്പന്യ ദേവത ഭക്ത യജന്തേ ശ്രദ്ധയാന്വിത തേയപി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല എന്ന് പറയാം. അപ്പം ദേവന്മാരെ ഉപാസിക്കുന്നവരും എന്താണ്, അവര് ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഭഗവാനാണ് ആ ദേവന്മാരെ ഭജിക്കുന്നവർക്ക് അനുഗ്രഹിക്കാനുള്ള, ദേവന്മാർക്ക് അവരുടെ ഭക്തരെ അനുഗ്രഹിക്കാനുള്ള ആ ഒരു കഴിവ് കൊടുക്കുന്നത് ദേവന്മാർക്ക് ആരാണ്? ഭഗവാനാണ് കൊടുക്കുന്നത്. കാരണം ഭഗവാന്റെ വിഭിന്നാംശമാണ് ദേവന്മാരും, ഭഗവാന്റെ അംശമാണ് ദേവന്മാരും. അപ്പം അവർക്ക് ആ കഴിവ് നൽകുന്നതും അവരെ ഓരോ ചുമതലകൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഏൽപ്പിച്ചിരിക്കുന്നതും ഭഗവാനാണ്. അപ്പം അവർക്ക് ആ അനുഗ്രഹം എല്ലാം കൊടുക്കുന്നത് ഭഗവാനാണ്. ഭഗവാൻ സമ്മതിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ഇച്ഛപ്രകാരം മാത്രമേ ആ അനുഗ്രഹം ആ ദേവന്മാരുടെ ഭക്തരിലേക്കും എത്തുള്ളൂ. അപ്പം ഓരോ ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം ആ ദേവന്മാരെ ഉപാസിക്കുന്നവരും ഒക്കെ എന്താണ്, വാസ്തവത്തിൽ ഭഗവാനെ തന്നെയാണ് ഉപാസിക്കുന്നത്. എന്നാൽ അവരത് വിധിപ്രകാരമല്ല ചെയ്യുന്നത്. അവര് എന്താണ്, വിധിപ്രകാരം ചെയ്യേണ്ട രീതിക്കല്ല അത് ചെയ്യുന്നത്. ഇവിടെ പറയുകയാണ്, ദേവ ഉപാസകന്മാർക്ക് ബുദ്ധി വളരെ കുറവാണ്. അതാ ഇവിടെ പറയുന്നത്. മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് അത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ്. അപ്പം നേരിട്ട് അതിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചെങ്കിൽ മാത്രമേ ആ വൃക്ഷത്തിൽ എല്ലായിടത്തിനും അതിന്റെ ഗുണം എത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ കൃഷ്ണാവബോധത്തിലേക്ക് നേരിട്ട് എത്തിയെങ്കിൽ എല്ലാ ദേവന്മാരെയും നമുക്ക് തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പം ഇത് അറിയത്തില്ലാത്തവരാണ് ദേവാരാധനയിലേക്ക് വഴുതി വീണു പോകുന്നത്. അപ്പം ദേവോപാസകർക്ക് ബുദ്ധി കുറവാണെന്ന് പറയുന്നു. എങ്കിലും അവരുടെ ആരാധനയെ പരോക്ഷമായിട്ട് ഭഗവാനിൽ എത്തുന്നു എന്ന് ഇവിടെ ഭഗവാൻ പറയുകയാണ്. ഉദാഹരണം ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ മരത്തിന്റെ വേരുകളിലല്ലാതെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നത് എങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണെന്ന് പറയുന്നത്. അതായത് അത് വേറൊരു ഉദാഹരണം കൂടെ ഇവിടെ പറയുന്നുണ്ട്. ശരീരത്തിലെ സർവ്വ അവയവങ്ങൾക്കും പോഷണം നൽകാനുള്ള ഭക്ഷണം വയറ്റിൽ എത്തിക്കുകയേ വേണ്ടൂ. അപ്പം ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ദേവന്മാരെല്ലാം. ഭരണകൂടത്തിന്റെ നിയമങ്ങളെയാണ് ഒരാൾ അനുസരിക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരുടെ നിബന്ധനകളെയല്ല. അപ്പൊ എല്ലാവരും എന്താണ്, ഭഗവാനെയാണ് പൂജിക്കേണ്ടത്. ഭഗവാനെ പ്രീണിപ്പിച്ചാൽ പിന്നെ എന്താണ്, ഭഗവാന്റെ കീഴിലുള്ള ആ ദേവന്മാരെല്ലാം സ്വയമേവ അവരും നമ്മളിൽ സംപ്രീതരാകുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിയമാനുസൃതമല്ലാത്തതിനെയാണ് അവിധിപൂർവകം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അനാവശ്യമായ ദേവാരാധന ഭഗവാൻ അംഗീകരിക്കുന്നില്ല. അപ്പം ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നത് കൊണ്ട് തന്നെ ദേവന്മാരെല്ലാം തൃപ്തരാകും, അവരും സംതൃപ്തരുമായിട്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പം എന്താണ്, ദേവന്മാരെ ആരാധിക്കുക എന്നുള്ളത് നിയമാനുസൃതമായിട്ടല്ലാത്തത് കൊണ്ട് തന്നെ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ ദേവാരാധന അംഗീകരിക്കുന്നില്ല. അടുത്തത് 24-ാമത്തെ ശ്ലോകം. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച നതു മാമഭിജാനന്തി തത്വേനാതശ്ച വന്ദിതേ. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യപ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പം എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും എല്ലാ ആസ്വദിക്കേണ്ടവൻ ഭഗവാനാണ്. അപ്പൊ യജ്ഞങ്ങളുടെ ഹവിസർപ്പിക്കുമ്പോഴും നമ്മൾ എന്ത് നൽകുമ്പോഴും, എന്ത് പറഞ്ഞല്ലോ, എന്ത് ചെയ്യുമ്പോഴും, എന്ത് ദാനം ചെയ്യുമ്പോഴും, എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും, എന്ത് ചെയ്യുവാണെങ്കിലും അത് ഭഗവാനായിട്ട് അർപ്പിക്കണമെന്ന് പറഞ്ഞല്ലോ. കാരണം അതിന്റെയൊക്കെ അതെല്ലാം ആസ്വദിക്കേണ്ടത് ഭഗവാനാണ്, നമ്മളല്ല. അതിന്റെ ഫലം ഭഗവാനാണ് നമുക്ക് തരേണ്ടത്. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും, യജ്ഞങ്ങളുടെ നാഥനും അത് ആസ്വദിക്കേണ്ടവനും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട്
ഭഗവാന്റെ ഈ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ ആ ഒരു ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കാതെ എല്ലാറ്റിന്റെയും ഉറവിടം അല്ലെങ്കിൽ എല്ലാറ്റിന്റെയും ആസ്വാദകൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഈ ഭൗതികതയിലേക്ക്, ഭൗതിക അഭിലാഷങ്ങളിൽപ്പെട്ട് വീണ്ടും നമ്മൾ ആ ഒരു ജനന മരണ ചക്രത്തിലേക്ക് വീണ്ടും വീണു പോകുമെന്ന്, ഈ ലോകത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുമെന്ന് പറയുന്നു. അടുത്ത 25-ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രത ദേവാൻ പിതൃന്യാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ നേരത്തെ പറഞ്ഞു, ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ദേവന്മാരെ ഉപാസിക്കുന്നവരൊക്കെ വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാൻ ഇവിടെ ഇപ്പൊ പറയുന്നത് എന്താണ്? ദേവന്മാരെ ഉപാസിക്കുന്നവരൊക്കെ എന്റെ ലോകത്തിൽ എത്തുന്നു ഭഗവാൻ ഇവിടെ പറയുന്നില്ല. അപ്പൊ ഇവിടെ അദ്വൈതവാദികളൊക്കെ പറയുന്നുണ്ട്, ഏത് ദേവനെ ഉപാസിച്ചാലും നമ്മൾക്ക് മോക്ഷം കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിവിടെ തികച്ചും തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ദേവന്മാരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്, പക്ഷെ അവരത് വിധിപ്രകാരമല്ല ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പം ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തേ പോകുള്ളൂ, ഭഗവാന്റെ ലോകത്തേക്ക് പോകത്തില്ല. അത് വ്യക്തമായിട്ട് ഇവിടെ ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്. 25-ാമത്തെ ശ്ലോകത്തിൽ, 9-ാമത്തെ അധ്യായത്തില് 25-ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, അവരുടെ ലോകത്തായിരിക്കും അവര് ജീവിക്കാം. പിതൃക്കളെ പൂജിക്കുന്നവരോ പിതൃലോകത്തായിരിക്കും ഉണ്ടാവുക. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമായിരിക്കും ഉണ്ടാവുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കുമെന്ന് ഭഗവാൻ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടില്ല നിങ്ങൾ ഏത് ദേവന്മാരെ ആരാധിച്ചാലും എന്റെ അടുത്തേക്ക് വരാൻ പറ്റും, നിങ്ങൾക്ക് മുക്തി കിട്ടും, മോക്ഷം കിട്ടും എന്ന് ഭഗവാൻ ഒരു ശ്ലോകത്തിലും, ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തിലും പറയുന്നില്ല. അടുത്തത്, അപ്പം ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഈ വിവർത്തനത്തിൽ പറയുന്നുണ്ട്. അപ്പം ഒരു ശുദ്ധ കൃഷ്ണഭക്തന് എന്തുകൊണ്ട് വൈകുണ്ഠം പോകാൻ കഴിയില്ല? അപ്പം പ്രധാനപ്പെട്ട ഈ ശ്ലോകത്തിലൂടെ ഇത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ കൃഷ്ണനും വിഷ്ണുവും വാഴുന്ന അത്യുത്കൃഷ്ടമായിട്ടുള്ള ഗ്രഹങ്ങളെ പറ്റി പലർക്കും അറിഞ്ഞുകൂടാ. അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണ് അവർക്ക് താഴേക്ക് വീഴേണ്ടി വരുന്നത്. അപ്പം വൈകുണ്ഠ ഗ്രഹങ്ങളെ കുറിച്ചും ഗോലോക വൃന്ദാവനത്തിനെ കുറിച്ചും ഒന്നും ഭക്തന്മാർക്കല്ല സാധാരണ ആൾക്കാർക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് അവർക്ക് വീണ്ടും വീണ്ടും ഈ ഭൗതിക ലോകത്ത് തന്നെ തുടരേണ്ടി വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യന് ജീവിതത്തെ പരിപൂർണതയിൽ എത്തിച്ച് തന്റെ സ്വഭവനമായ ഭഗവാന്റെ ധാമത്തിൽ വീണ്ടും ചെന്നു ചേരാൻ കഴിയുമെന്ന വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രികമായിട്ടുള്ള പ്രചരണത്തിന് വേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനം യത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, അടുത്തത് 26-ാമത്തെ ശ്ലോകം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതമശ്നാമി പ്രയതാത്മനഃ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നതെന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാൻ അത് സ്വീകരിക്കും. അപ്പം ഏതൊരു ഭാവത്തോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ടാണ്. അതാണ് ഈ ഒരു ശ്ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വെറുതെ എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതല്ല, നമ്മുടെ മനസ്സിന്റെ ഭാവമാണ്. നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ള ഭാവം എങ്ങനെയാണ്? ആ ഭക്തിയോടുകൂടിയും വളരെ സ്നേഹത്തോടുകൂടിയും ഭഗവാന് എന്തു കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. അതിന് വല്ല സ്വർണമോ രത്നങ്ങളോ പവിഴോ ഒന്നും കൊടുക്കണം എന്നൊന്നും അല്ല ഭഗവാൻ പറയുന്നത്. അത് ഇലയോ പൂവോ ഫലമോ ജലമോ എന്താകട്ടെ അത് സ്നേഹത്തോടും ഭക്തിയോടും കൂടി കൊടുത്താൽ ഞാൻ അത് സ്വീകരിക്കും എന്ന് ഭഗവാനോട് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുമാണ് വേണ്ടത്. ഈ പ്രക്രിയ അനായാസവും, ഏത് പ്രക്രിയ? ഭക്തിയുത സേവനം എന്ന ഈ പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളും ഇല്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതുമാണ്. അപ്പം കൃഷ്ണാവബോധം പരിശീലിക്കുവാൻ സമ്പന്നനാകണമെന്നോ അല്ലെങ്കിൽ ദരിദ്രന്മാർക്ക് ഇതൊന്നും പറ്റില്ല എന്നോ അങ്ങനെയൊന്നുമില്ല. ഒന്നും കൊടുക്കാനില്ലെങ്കിലും ഭഗവാൻ ഒരു വെള്ളമെങ്കിലും ഭഗവാന് കൊടുത്താൽ മതി എന്നാ പറയുന്നത്. അപ്പം ഒരു വെള്ളം പോലും കൊടുക്കാനില്ലാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ഇലയോ പൂവോ ജലമോ എന്ന് പറയുന്ന പോലെ അതെങ്കിലും കൊടുക്കാനില്ലാത്ത ഒരാൾ പോലും കാണൂലല്ലോ. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് പരമദരിദ്രർക്ക് പോലും യാതൊരു യോഗ്യതകളും ഇല്ലാത്തവർക്ക് പോലും, യോഗ്യതകൾ ഇല്ലാത്തെന്ന് പറയുന്നത് പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് ഇങ്ങനെ മാലിന്യത്തിൽപ്പെട്ട് കിടക്കുകയായിരിക്കും. അങ്ങേയറ്റം ദുഷ്കൃതമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർക്ക് പോലും ഭഗവാനെ ശരണാഗതി പ്രാപിക്കാൻ പറ്റും. അവര് പോലും ഭഗവാനെ
ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങിയാൽ അവരും ക്രമേണ പരിശുദ്ധരായിട്ട് തീരും. അപ്പം വിശ്വാസത്തോടുകൂടി, വിശ്വാസമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. വിശ്വാസത്തോടുകൂടി ഈ കൃഷ്ണാവബോധം പരിശീലിക്കാവുന്നതാണ്. ഒരു ഇലയോ പഴമോ അല്പം ജലമോ നിഷ്കപടമായ സ്നേഹത്തോടെ ഭഗവാന് സമർപ്പിക്കുക. അവിടുന്നത് സന്തോഷത്തോടെ കൈക്കൊള്ളും. ഇത് നിഷ്പ്രയാസം നമുക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പം പ്രേമപൂർവ്വമായിട്ടുള്ള ഭഗവാനോടുള്ള സേവനം കൊണ്ട് മാത്രമേ, ആ ഒരു സേവനം മാത്രമാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. അല്ലാതെ വിലപിടിപ്പുള്ള എന്തെങ്കിലും വെച്ചാൽ മാത്രമേ ഞാൻ നിങ്ങളിൽ പ്രസാദിക്കൂ എന്ന് ഭഗവാൻ ഒരിക്കലും ഇവിടെ പറയുന്നില്ല. അപ്പം പ്രേമപൂർവമായ നമ്മുടെ ഭാവമാണ് ഇവിടെ ഭഗവാൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ ഭക്തിയാണ്, നമ്മുടെ മനസ്സാണ് ഭഗവാന് വേണ്ടുന്നത്. അപ്പൊ തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവും കൂടി അദ്ദേഹം സ്വീകരിക്കും. ഭക്തി ഇല്ലാത്തവന്റെ ഒരു ഉപഹാരവും അദ്ദേഹം കൈക്കൊള്ളുകയില്ല. അപ്പം ഭക്തിയാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മനസ്സിന്റെ ഭാവം. കായികനികൾ, ധാന്യങ്ങൾ, പഴം, പാൽ, വെള്ളം എന്നിവയാണ് മനുഷ്യർക്ക് ചേർന്ന ആഹാരങ്ങൾ എന്ന് കൃഷ്ണൻ തന്നെ ഇവിടെ വിധിച്ചിരിക്കുന്നു. അല്ലാതെ മത്സ്യവും മാംസവും ഒന്നുമല്ല മനുഷ്യന് വിധിച്ചിരിക്കുന്ന ആഹാരം എന്നും കൂടെ ഇവിടെ ധ്വനിയുണ്ട്. ആഹാരത്തെ കൃഷ്ണാർപ്പണമാക്കാതെ ഭക്ഷിക്കുന്നവർ പാപഭുക്കുക്കളാണെന്നും നിവേദ്യം ഉണ്ടാക്കുന്നതിലും വിളമ്പുന്നതിലും കൃഷ്ണൻ അർപ്പിക്കുന്നതിലും മുഖ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. അപ്പം നമ്മള് പച്ചക്കറികൾ ഭഗവാന് യോഗ്യമായിട്ടുള്ള, ഭഗവാന് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത് എന്ന് വെച്ച് നമ്മുടെ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഭഗവാൻ കാത്തിരിക്കുകയാണെന്നല്ല അർത്ഥം. ഭഗവാന്റെ ഒരു കടാക്ഷം മതി, അത് പവിത്രമാക്കി തരും. നമ്മൾ ഭഗവാന് വേണ്ടി ഉണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാന്റെ മുമ്പിൽ കൊണ്ട് വെച്ചിട്ട് ഇനി മറ്റൊന്നും ചെയ്യാൻ അറിയില്ലെങ്കിലും ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം 3 തവണ ജപിച്ചിട്ട് ഭഗവാനെ ഇത് സ്വീകരിക്കണമെന്ന് മനസ്സുകൊണ്ട് വളരെ താഴ്മയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിച്ച് എണീറ്റ് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആ പോയിട്ട് ആ ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം തീർച്ചയായിട്ടും ആ ഒരു ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കും. അത് എപ്പോഴും കഴിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ട് ശുദ്ധമാകും. അല്ലാതെ നമ്മൾ എവിടുന്നെങ്കിലും ആരെങ്കിലും ഒക്കെ നിർമ്മിച്ച പച്ചക്കറികളും ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ നമ്മൾ കഴിക്കുമ്പം അവരുടെ കർമ്മഫലം കൂടി ആ ഒരു ഭക്ഷണത്തിലുണ്ടാകും, ആ ഒരു വസ്തുവിലുണ്ടാകും. അപ്പൊ അത് നമ്മൾ ഭുജിക്കുമ്പോൾ അതും നമ്മളെ ബാധിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ഇവയൊക്കെ തന്നെയും അനുഷ്ഠിക്കേണ്ടത് കൃഷ്ണപ്രേമത്തോടെയാണ്. അപ്പം ഭഗവാന് ഭക്ഷണം കൊടുക്കുന്നതും എല്ലാം വളരെ സ്നേഹത്തോടെ ആസ്വദിച്ച് ആനന്ദത്തോടു കൂടി വേണം ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ. അപ്പൊ ഭക്തിയുത സേവനം എന്ന് പറയുന്നത് വളരെ ആസ്വദിച്ചിട്ട് ആനന്ദത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന കർമ്മമാണ്. അപ്പൊ കൃഷ്ണപ്രേമത്തോടു കൂടിയാവണം ഭഗവാന് ഭക്ഷണം ഉണ്ടാക്കുന്നതും ഒക്കെ. ആ സമയത്തെല്ലാം നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ഭഗവാന്റെ കുറിച്ചുള്ള ലീലകളും ഒക്കെ കേട്ട് അതിലൊക്കെ മുഴുകിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവയുടെ പ്രവൃത്തി കൂടി ചെയ്യാൻ കഴിവുണ്ട്. അപ്പം ഭഗവാൻ അതെടുത്ത് കഴിക്കും എന്നല്ല നമ്മൾ അർത്ഥമാക്കേണ്ടത്. ഭഗവാന്റെ കണ്ണുകൊണ്ട് തന്നെ ഭഗവാൻ ആ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണത്തെ ഒന്ന് ദർശിച്ചാൽ തന്നെ ഭഗവാൻ അത് കഴിച്ചതിന് തുല്യമാണ്. അപ്പൊ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു ഇന്ദ്രിയം കൊണ്ട് മറ്റൊരു ഇന്ദ്രിയത്തിന്റെ കാര്യം ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിരുന്ന അങ്കാനീയസ്യ സകലേന്ദ്രിയ വൃത്തി മന്തി എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അപ്പം ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവയുടെ കൂടി പ്രവൃത്തി ചെയ്യാൻ കഴിവുണ്ട്. തന്നെ പറ്റി കൃഷ്ണൻ സ്വയം വിവരിക്കുന്നതിനെ വ്യാഖ്യാനമൊന്നും കൂടാതെ സ്വീകരിക്കുന്ന ഭക്തന് മാത്രമേ നിരപേക്ഷ സത്യത്തിന് ഭക്ഷിക്കാനും ആസ്വദിക്കാനും സാധിക്കുമെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പം ഭഗവാൻ പറയുന്ന കാര്യങ്ങളെ അതേപടി മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ഭഗവാനെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു ഭക്തൻ കൊടുക്കുന്ന ഭക്തൻ കൊടുക്കുന്നതൊക്കെ ഭഗവാൻ ഭക്ഷിക്കാനും ഭഗവാൻ അത് സ്വീകരിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുന്നു. അടുത്തത് 27ാമത്തെ ശ്ലോകം. യത്കരോഷി യദസ്നാസി യജ്ജുഹോഷി യദാസി യത് യത് പശ്യസി കൗന്ദേയ തത്കുരുഷ തദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, നീ എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്താലും, എന്ത് നിവേദിക്കുന്നുവോ, എന്തൊക്കെ ഭക്ഷിക്കുന്നുവോ, എന്തൊക്കെ ദാനം ചെയ്യുന്നുവോ, എന്തൊക്കെ തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു. നമ്മൾ നിത്യേന ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും. അപ്പൊ ഏത് സന്ദർഭത്തിലും ഭഗവാനെ ഇങ്ങനെ പറയുന്നതിന്റെ ഒരു കാരണം, നമ്മൾ ഏത് സന്ദർഭത്തിലും ഭഗവാനെ മറന്നു പോകാതെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുന്ന രീതിയിൽ ഉള്ള ഒരു ശ്ലോകമാണിത്. അപ്പം ഓരോ മനുഷ്യന്റെയും കടമയാണ് എന്താണ്? നമ്മൾ ഭഗവാന്റെ അംശം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കടമയാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. നമ്മൾ ഭൗതികതയാണ് സേവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ. അപ്പൊ നമ്മൾ ഭഗവാനെ സേവിക്കുക എന്നുള്ളത് ഓരോ ജീവാത്മാവിന്റെ ഉത്തരവാദിത്വമാണ്. നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള ആനന്ദം നമുക്ക് ലഭിക്കണമെങ്കിൽ ഭഗവാനെ സേവിച്ചേ മതിയാകും. നമ്മൾ ഭൗതികതയെ സേവിക്കുന്നത് കൊണ്ട് നമുക്ക് യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നില്ല. ഭഗവാനെ സേവിക്കാൻ തുടങ്ങുമ്പോൾ ശരിയായ രീതിയിൽ ദൃഢവിശ്വാസത്തോടു കൂടി ഭഗവാനെ സേവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള ആനന്ദം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ശ്ലോകം 28.
ശുഭാശുഭഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനൈ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. കർമ്മഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്ത വൈരാഗ്യം എന്ന് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ശുഭാശുഭ ഇതിനെ കുറിച്ച് പറയും. യുക്ത വൈരാഗ്യം എന്നാൽ എന്തെന്നുള്ള ആ ഒരു ഇതിനാണ്. യുക്ത വൈരാഗ്യം എന്നാൽ എന്താണ്? എല്ലാ കർമ്മഫലങ്ങളും ഭഗവാൻ അർപ്പിക്കുന്നതിനെയാണ് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. മുക്തി എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അയാൾ ബ്രഹ്മജ്യോതിസിൽ ലയിക്കുകയല്ല, മറിച്ച് ഭഗവത്ധാമം പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളെയാണ് യുക്തൻ എന്ന് പറയുന്നത്. അപ്പം ഈ സാങ്കേതികമായിട്ടുള്ള പദം യുക്ത വൈരാഗ്യം എന്നത്രേ എന്ന് പറയുന്നു. ഈ ഒരു ശ്ലോകത്തിന്റെ ഉള്ള സന്യാസ യോഗ യുക്താത്മ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ പദത്തിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ സേവനത്തിൽ തികച്ചും മുഴുകിയ ഒരു പരമഭക്തൻ ചിലപ്പോൾ വേദവിധികൾക്കെതിരായി പ്രവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. അപ്പം ഭഗവാന്റെ സേവനത്തിൽ തികച്ചും മുഴുകിയിട്ടുള്ള ഒരു ഭക്തൻ ചിലപ്പോൾ വേദവിധികൾ പ്രകാരമല്ല അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യുന്നത് എന്നുള്ളൊരു പ്രവർത്തിക്കുന്നതെന്ന് പുറമേ നിന്നിട്ടുള്ള ഒരാൾക്ക് തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല. അദ്ദേഹം ആ വേദവിധി പ്രകാരം തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഏതെല്ലാം വിധത്തിൽ കൃഷ്ണനെ സേവിക്കണമെന്നും സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവൻ മുക്തനായി കഴിഞ്ഞുവെന്ന് നിശ്ചയിക്കാം. എല്ലാ വിധത്തിലും കൃഷ്ണൻ എങ്ങനെയൊക്കെയാണ് ഭഗവാനെ സേവിച്ചാലാണ് മതിയാവുക? ഭഗവാനെ എപ്പോഴും സേവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തന് എപ്പോഴും എന്താണ്, അദ്ദേഹം ജീവിച്ചിരിക്കെ തന്നെ ഈ ഭൂമിയിൽ അദ്ദേഹം എപ്പോഴും ഭഗവാന് വേണ്ടി സേവനം ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അദ്ദേഹം മുക്ത ആത്മാവാണ്. കാരണം അദ്ദേഹത്തിന് ഭൗതികതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ ശരീരം ഇവിടെ ഉണ്ടെന്നേ ഉള്ളൂ. അദ്ദേഹം ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാൻ അർപ്പിച്ചു. അദ്ദേഹം പരിപൂർണ്ണ ശരണാഗതി ഭഗവാനിൽ നേടിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് ഇനി ഭൗതിക ലോകത്ത് ഇനി ഒരു കർമ്മങ്ങളും ബാക്കിയില്ല ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഭക്തൻ മുക്തനായി കഴിഞ്ഞു എന്ന് നിശ്ചയിക്കാമെന്ന് പറയുന്നു. അടുത്തത് 29ാമത്തെ ശ്ലോകം. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്വസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പം ഭഗവാന് ഒരു ജീവാത്മാക്കളോടും പക്ഷപാതമില്ല, അസൂയയില്ല, എല്ലാറ്റിനോടും സമഭാവനയാണുള്ളത്. അപ്പൊ ഒരു ഭക്തന്റെ ഗുണഗണങ്ങള് നമ്മൾ പല പ്രാവശ്യം ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാത്തിനകത്തും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു ജ്ഞാനി എന്ന് പറയുന്ന വ്യക്തി എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടെ ദർശിക്കുന്നു എന്ന്. അത് എവിടുന്ന് ആ ജ്ഞാനിക്ക് കിട്ടിയത്? അത് ഭഗവാന്റെ അടുത്തു നിന്നാണ് കിട്ടിയത്. കാരണം ഭഗവാന്റെ ഗുണമാണത്. ഇപ്പൊ ഒരു ഭക്തന്റെ തലത്തിലേക്ക് നമ്മൾ ഉയർന്നു കഴിയുമ്പോൾ എല്ലാവർക്കും വന്നു ചേരുന്ന ഒരു ഗുണമാണ്, ആ ഒരു ഭഗവാന്റെ ഗുണമാണ് ഇത്. ആരോടും ഭഗവാനുള്ള ഗുണമാണ് ആ ഒരു ഭക്തന് ലഭിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരോടും അസൂയോ പക്ഷപാതമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണുള്ളത്. പക്ഷെ ഭക്തി പുരസരം ഭഗവാനെ സേവിക്കുന്നത് ആരാണോ ആ ഒരു വ്യക്തിയോട് ഭഗവാന് കുറച്ചുകൂടി താല്പര്യം ഉണ്ടാവും. അതിപ്പം നമുക്കാണെങ്കിലും ഭൗതിക ലോകത്ത് നമുക്ക് ഭയങ്കര ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലാതെയുള്ള ഫ്രണ്ട്സും ഉണ്ടാവും. പക്ഷെ നമ്മൾ കൂടുതൽ നമ്മളോട് ഇഷ്ടമുള്ള സുഹൃത്തിനോടായിരിക്കും നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ പറയും, നമ്മൾ കൂടുതൽ അടുപ്പം കാണിക്കുകയും ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് മറ്റുള്ളവരെ ഇഷ്ടം കേടൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യം. ഭഗവാൻ ആരോടും അസൂയ പക്ഷപാതം ഒന്നുമില്ല. പക്ഷെ ഭഗവാനെ എപ്പോഴും ആരാധിക്കുന്ന ഭഗവാൻ, ആ ഒരു ഭക്തനോട് ഭഗവാൻ എപ്പോഴും ഒരടുപ്പം കൂടുതലാണ്. ആ സുഹൃത്തും ഭഗവാനും തമ്മിലുള്ള, ആ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ആ ഒരു മാധുര്യമാർന്നിട്ടുള്ള ആ ബന്ധം വളരെ സുദൃഢവും ഗാഠവുമാണ്. അപ്പൊ ആ ഭക്തനും ഭഗവാനും തമ്മിൽ പരസ്പരം അവർ പരസ്പരം നഷ്ടപ്പെടുത്തുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പി ചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം അയാൾ തന്റെ ദൃഢവിശ്വാസത്തിൽ ശരിയായി വർത്തിക്കുന്നു. അപ്പം ഒരു വ്യക്തി ഹീനമായിട്ടുള്ള ഒരു പ്രവൃത്തിയൊക്കെ ചെയ്താൽ പോലും അയാൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ ഭക്തിയുത സേവനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിന്നീട് അയാൾ വളരെ ഹീനമായിട്ടുള്ള ദുഷ്കർമ്മം ചെയ്ത വ്യക്തി എന്നുള്ള നിലയിൽ നമ്മൾ ആ വ്യക്തിയെ കാണാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം അത്തരം പ്രവൃത്തികളിൽ നിന്നൊക്കെ മാറി അദ്ദേഹത്തിന്റെ മനസ്സ് ഭഗവാനിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ ആ ഭഗവാനിൽ ദൃഢമായിട്ട് ഉറയ്ക്കാൻ എന്താണ് അദ്ദേഹത്തിന്റെ ആ വഴിയിൽ നല്ല വഴിയിലേക്ക് അദ്ദേഹം തിരിഞ്ഞു കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തിന്റെ ആ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു. അപ്പൊ അദ്ദേഹം പിന്നീട് ഒരിക്കലും ഭഗവാനിലേക്ക് മനസ്സ് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അദ്ദേഹം പിന്നീട് അത്തരം മോശം പ്രവൃത്തി ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നല്ല വഴിയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ ഒരിക്കലും പിന്നീട് നമ്മൾ സാധുവായിട്ട് തന്നെ കരുതണം. അവരെ പിന്നീട് അവർ ചെയ്ത മുൻപേ ചെയ്ത കർമ്മങ്ങളുടെ പേര് പറഞ്ഞ് അവരെ നമ്മൾ പുച്ഛിക്കാനോ പരിഹസിക്കാനോ ഒന്നും പാടില്ല. അത് മഹാപാപമാണെന്നാണ് പറയുന്നത്. സുദുരാചാര എന്ന വാക്ക് ഇവിടെ അർദ്ധഗർഭമായിട്ടാണ് ഇവിടെ പറയുന്നത്. അപിചേത് സുദുരാചാരോ ഭജതേ മാം അനന്യഭാക്കെന്ന്. അത് വേണ്ട വിധത്തിൽ തന്നെ മനസ്സിലാക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ബദ്ധനായിട്ടുള്ള ഒരു ജീവാത്മാവിന്റെ പ്രവർത്തനം രണ്ട് വിധത്തിലാണ്. ഒന്ന് ബദ്ധാവസ്ഥയിലുള്ളത്, ഒന്ന് മറ്റേത് മൗലികം. അതായത് ദേഹരക്ഷയ്ക്കും സാമൂഹ്യ രാഷ്ട്രീയ നിയമങ്ങൾക്ക് അനുസരിക്കുന്നതിനുമായിട്ട് ഏതൊരു ഭക്തനും ബദ്ധ ജീവിതത്തിനോടനുബന്ധിച്ച് സ്വന്തം ജീവിതത്തിൽ ഒരു ഭക്തനായാലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നമ്മുടെ ബദ്ധ ജീവിതത്തിൽ നമുക്ക് പ്രവൃത്തികൾ ചെയ്യേണ്ടി വരും. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവയെ ബദ്ധാവസ്ഥ സഹജങ്ങൾ എന്ന് പറയുന്നു. ഇവയ്ക്ക് പുറമെ ആധ്യാത്മിക പ്രകൃതിയെ പറ്റി പൂർണ്ണ ബോധമുള്ള കൃഷ്ണാവബോധസ്ഥനായ അഥവാ ഭക്തിയുത ഭഗവത് സേവന നിരതനായിട്ടുള്ള ഒരു ജീവന് ആധ്യാത്മികങ്ങളായിട്ടുള്ള പ്രവൃത്തികളുമുണ്ട്. അപ്പൊ ഒരു ഭക്തന് ഈ ഭൗതിക ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങളും ചെയ്യേണ്ടി വരും. അതിനോടൊപ്പം തന്നെ കൃഷ്ണാവബോധത്തിലുള്ള കർമ്മങ്ങളും ചെയ്യേണ്ടി വരും. ഇവ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. അപ്പം ഭക്തിപൂർവമുള്ള സേവനം എന്ന് ഇതിനെ പറയുന്നു. ബദ്ധാവസ്ഥയിൽ ചിലപ്പോൾ ഈ സേവന കർമ്മവും ശരീര സംബന്ധി ബദ്ധാവസ്ഥാജന്യവുമായ പ്രവൃത്തിയും സമാന്തര രേഖകൾ പോലെ ഒത്തു നീങ്ങാറുണ്ടെന്ന് പറയുകയാണ്. അതായത് ഇയാൾ ചിലപ്പോൾ കൃഷ്ണാവബോധസ്ഥനായിട്ടുള്ള ഒരു മനുഷ്യൻ സാമൂഹ്യമോ രാഷ്ട്രീയമോ ഹീനമായി ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തിയോ ചെയ്തു എന്ന് വരാം. അത് ക്ഷണികമായിട്ടുള്ള ആ പതനം അയാളെ അനർഹനാക്കി കളയില്ല. അപ്പം അദ്ദേഹത്തിന് എന്താണ്, ജ്ഞാനമുണ്ട്, ഭഗവാനെ കുറിച്ച് അറിവുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടി വന്നാലും അദ്ദേഹം ഒരിക്കലും ആ ഒരു കർമ്മത്തിൽ പെട്ടു പോകുന്നില്ല. അത് എന്താണ്, അദ്ദേഹം ആ കർമ്മത്തിന്റെ മോഹവലയത്തിൽ പെട്ടു പോകുന്നില്ല എന്നാണ് ആ ഒരു ഇതിനെ മനസ്സിലാക്കേണ്ടത്. ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. അപ്പൊ നമ്മൾ ചന്ദ്രനെ നോക്കുമ്പോൾ അതിനകത്ത് കുറെ ഗർത്തങ്ങള്, കുഴികള്, കുറെ ഇങ്ങനെ പാടുകളും ഒക്കെ ഇങ്ങനെ കാണാം. അപ്പം അതിനെയാണ് ഇവിടെ പറയുന്നത്. അപ്പം ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന്, അങ്ങനെ കുറെ നമുക്കിങ്ങനെ ചന്ദ്രനെ ദർശിക്കുമ്പോൾ പല രൂപങ്ങൾ അതിന്റെ ഉള്ളിൽ കാണുമെന്ന് തോന്നും. അപ്പൊ അതുകൊണ്ടൊന്നും ചന്ദ്രന്റെ പ്രകാശം നമ്മളിൽ ഭൂമിയിലേക്ക് വരുന്നതിന് ഒരു തടസ്സമാകുന്നില്ലല്ലോ. അപ്പൊ എന്ന് പറയുന്ന അതാണ് ഇവിടെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്. ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. അപ്പം ഭഗവാന്റെ സേവനത്തിൽ നിരതനായിട്ടുള്ള ഒരാൾക്ക് ഏത് ഹീനകൃത്യവും ചെയ്യാമെന്ന് ആരും തെറ്റിദ്ധരിക്കുകയും അരുത്. ഭൗതിക ബന്ധനങ്ങളുടെ താങ്ങാനാവാത്ത സമ്മർദ്ദത്താൽ സംഭവിക്കാവുന്ന യാദൃശ്ചികമായിട്ടുള്ള ഒരു മാർഗഭ്രംശത്തെയാണ് ഇവിടെ ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. അപ്പം ഒരു ഭക്തൻ എപ്പോഴും ഹീനമായിട്ടുള്ള പ്രവൃത്തി ചെയ്യേണ്ടി വരും എന്നല്ല പറയുന്നത്. ചില സാഹചര്യത്തിനനുസരിച്ചിട്ട് സ്വന്തം ജീവിതത്തില് ചില പ്രവൃത്തികൾ, ചില ഭൗതിക കർമ്മങ്ങൾ ആ ഒരു ഭക്തന് ചെയ്യേണ്ടി വരാം. പക്ഷെ ആ ഒരു കർമ്മത്തിൽ അദ്ദേഹം പൂർണ്ണമായിട്ട് മുഴുകുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും ഭഗവാനിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ആ ഭൗതികതയിലേക്ക് വീണു പോവുകയില്ല എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ക്ഷിപ്രം ഭവതി ധർമാത്മാ തസ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്നിട്ട് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ ഈ പ്രസ്താവനയെ തെറ്റിദ്ധരിക്കരുതെന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് ഹീനകൃത്യങ്ങൾ കരുതി കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാളെങ്ങനെ ശുദ്ധ ഭക്തനാകും? ഒരു ഭക്തൻ ഒരിക്കലും കരുതി കൂട്ടി ഒരു തെറ്റ് ചെയ്യില്ല, ഒരു ഹീനകൃത്യം ഒരിക്കലും ചെയ്യില്ല. അപ്പം ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തേഞ്ഞു മാഞ്ഞു പോകും. നിരന്തരമായിട്ടുള്ള ഭഗവത് ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കുന്നു. നിരന്തരമായ ഭഗവാന്റെ സ്മരണ കൊണ്ട് ഭക്തന്റെ ഹൃദയത്തിൽ ശുദ്ധീകരണ പ്രക്രിയ നടന്നു പോരുകയാണല്ലോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഭക്തൻ ഒരിക്കലും ഹീനകൃത്യങ്ങൾ ചെയ്യുമെന്നല്ല ഇവിടെ പറയുന്നതിന്റെ അർത്ഥം. അപ്പം ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക്, ഒരു ഭക്തൻ ഒരിക്കലും അത്തരത്തിലുള്ള കർമ്മങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇവിടെ പറയുന്നത് സാധാരണ ഒരു ഭക്തന് തന്റെ ഭൗതിക ജീവിതത്തിൽ ചില കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നാലും അതിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് അതിൽ നിന്ന് ഉയരാനായിട്ട് സാധിക്കും എന്നാ പറയുന്നത്. അത്തരം കർമ്മങ്ങളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്
അതിനൊരു അദ്ദേഹം ഒരിക്കലും അധപതിച്ചു പോവില്ല. അത്തരം കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഭക്തിയിൽ നിന്ന് ഒരിക്കലും അധപതിച്ചു പോവില്ല. അപ്പൊ നിരന്തരമായിട്ടുള്ള ഭഗവത് ധ്യാനം കൊണ്ട് ആ ഭക്തൻ കൂടുതൽ പരിശുദ്ധനാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഉത്കൃഷ്ടമായിട്ടുള്ള നിലയിൽ എത്തുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും അദ്ദേഹത്തിന് അത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടി വന്നാൽ തന്നെ അദ്ദേഹത്തിന് ഒരിക്കലും പതനം സംഭവിക്കുന്നില്ല. നിരന്തരമായിട്ടുള്ള ഭഗവത് സ്മരണ കൊണ്ട് ആ ഭക്തന്റെ ഹൃദയത്തിൽ എപ്പോഴും ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ആ ഒരു കർമ്മം ചെയ്തതിന്റെ പേരിൽ ഒരിക്കലും എന്താണ് അത്തരത്തിലുള്ള മായാവലയങ്ങളിൽ നിന്നും പെട്ടുപോകുന്നില്ല. അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് സദാ ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഭക്തന്മാർക്ക് ഒരിക്കലും പതനം സംഭവിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുമെന്ന് അർജുനനോട് പറയുകയാണ്. അപ്പം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും ഒരു നാശം സംഭവിക്കില്ല, അതിന് ഭഗവാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. മാം ഹി പാർത്ഥ വ്യാപാശ്രിത്യ ഏപീസ്യുപാപയോനയഃ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പം ഭഗവാനെ പ്രാപിക്കുവാനായിട്ട് യോഗ്യതകൾ ഒന്നും തന്നെ ഇല്ല. അത് ആരാണെങ്കിലും ശരി, ഏറ്റവും അധമകുലത്തിൽ പിറന്നവരായിക്കോട്ടെ, എത്രയും ദുഷിച്ച സ്വഭാവമുള്ളവരാണോ, സ്ത്രീകളായിക്കോട്ടെ, കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി, ഭഗവാനെ പ്രാപിക്കാനുള്ള ആ ഒരു ബുദ്ധിവിശേഷത്തിലേക്ക് ആരായാലും ശരി, അവര് ക്രമേണ അവർക്ക് ആ ഒരു പ്രാവശ്യം കൃഷ്ണ എന്ന് നാമം ജപിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായാൽ തന്നെ ആ ഒരു പുണ്യം കൊണ്ട് ഭഗവാൻ അടുത്ത ജന്മത്തിൽ കൂടുതൽ ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാനുള്ള അനുഗ്രഹം ഭഗവാൻ അടുത്ത ജന്മത്തിൽ കൊടുക്കും. അതിന് അടുത്ത ജന്മത്തിൽ കൂടുതൽ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുക. അങ്ങനെ കുറെ ജന്മങ്ങൾ കൊണ്ട് ആ ഭക്തനെ പരിശുദ്ധീകരിച്ച് ആ പരമപദത്തിലേക്ക് എത്തുന്ന അവസ്ഥയിലേക്ക് അങ്ങനെ ഒരു ഭക്തനെ എത്തിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ, അതാണ് പറയുന്നത്, നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു, എന്താണ് സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത് എന്ന് പറയുന്നത്. നമ്മൾ പരിഹസിച്ചിട്ടോ പുച്ഛിച്ചിട്ടോ വെറുത്തുകൊണ്ടോ ഏത് ഭാവത്തോടു കൂടി കൃഷ്ണ എന്നുള്ളൊരു നാമം ഉച്ചരിക്കാൻ നമ്മുടെ നാവ് കൊണ്ട് ഉച്ചരിച്ചാൽ അതും ഭഗവാൻ കണക്കിലെടുക്കും. അതിനും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും. നമുക്ക് അങ്ങനെ കാരുണ്യം കൊടുക്കാൻ കഴിയുക? അതാ പറഞ്ഞത്, ഭഗവാന്റെ കാരുണ്യം നമുക്ക് അളക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഭഗവാൻ അത്രയും കാരുണ്യമുണ്ട്. ഒരാള് ചിലപ്പോൾ ഒരു വിശ്വാസം ഇല്ലാതെ പരിഹസിച്ചുകൊണ്ടായിരിക്കും ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഭഗവാന് യാതൊരു വിശ്വാസവും ഉണ്ടാവില്ല, ഭഗവാനെ കുറിച്ച് ഒന്നും അറിയുന്നുണ്ടാവില്ല. എന്നാൽ പോലും കൃഷ്ണ, നാരായണ അല്ലെങ്കിൽ അങ്ങനെ ഒരു പദം ഉച്ചരിക്കുന്ന ഒരു വ്യക്തിക്ക് ജന്മാന്തരങ്ങളോളം ആ ഒരു പുണ്യം, അനുഗ്രഹം ഭഗവാൻ കൊടുക്കും. അതുകൊണ്ട് തന്നെ ആ ഭക്തന് അയാളെ ഒരു ഭക്തനാക്കി മാറ്റും എന്നാണ് പറയുന്നത്. അടുത്തത്, കിം പുനർബ്രഹ്മണ പുണ്യഭക്തരാജർഷയോസ്തഥാ അനിത്യമസുഖം ലോകമിമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ട്. അപ്പൊ ഒരു സാധാരണ വ്യക്തിക്ക്, ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാധാരണ വ്യക്തി പരിഹസിച്ചു പോലും ഭഗവാന്റെ നാമം പറഞ്ഞാല് ആ ഭക്തന് ഭഗവാൻ അത്രയും അനുഗ്രഹം നൽകുമെങ്കിൽ പിന്നെ ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ഭഗവാനെ വിട്ടുപിരിയാത്ത പുണ്യാത്മാക്കളായിട്ടുള്ള ആ ഭക്തന്മാരായിട്ടുള്ള ബ്രാഹ്മണരുടെയും ഭക്തരായിട്ടുള്ള രാജർഷികളുടെ ഒക്കെ കഥ പിന്നെ പറയാനുണ്ട്. അവർക്ക് എന്തോ ഒരു അനുഗ്രഹമായിരിക്കും കിട്ടുക എന്നാണ് പറയുന്നത്. അനിത്യവും ദുഃഖപൂർണവുമായിട്ടുള്ള ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമ ഭക്തി സേവന നിരതരാകുന്നു. അപ്പം എന്താണ്, അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച് ആ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവരെപ്പോഴും ഭഗവാന്റെ പ്രേമ ഭക്തിയുത സേവനത്തിൽ നിരതരാകുന്നു. അപ്പം 34-ാമത്തെ ശ്ലോകം, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തില്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശതി യുക്തൈവം ആത്മാനം മത്പരായണഃ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പം എന്താണ്, ഭഗവാനെ എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നമ്മളെ ആ ഭക്തിയുത സേവനത്തിലൂടെ ഉയരേണ്ടത് എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാം, മനസ്സിൽ എപ്പോഴും മനസ്സുറപ്പിച്ചു നിർത്തുക ഭഗവാനിൽ. ഭഗവാന്റെ ഭക്തനാകാൻ വേണ്ടി നിരന്തരം ദൃഢനിശ്ചയത്തോടുകൂടി പ്രവർത്തിക്കുക. പിന്നെ ഭഗവാനെ ആരാധിക്കുകയും ഭഗവാന്റെ മുൻപില് സ്ത്രീകളാണെങ്കിൽ പഞ്ചനമസ്കാരം ചെയ്യുക, പുരുഷന്മാര് ദണ്ഡ നമസ്കാരം ചെയ്യുക. എന്നിൽ തന്നെ അങ്ങനെ പൂർണ്ണമായും മുഴുകി ഇരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് പറയുകയാണ്. അപ്പം ഈ ഭൗതിക ലോകത്തിലെ മാലിന്യങ്ങളിൽ നിന്ന്, ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ പെട്ടുപോയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഈ വിഷയങ്ങളിൽ നിന്ന് തിരിച്ച് കൂടുതൽ ഭഗവാനിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചനം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഓരോരോ ജന്മങ്ങളിൽ ഇങ്ങനെ ഓരോ ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച് ഇങ്ങനെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം
ഈ കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് എല്ലാ വേദങ്ങൾ പഠിച്ച അറിവും എല്ലാം എല്ലാ യജ്ഞങ്ങളും തപസ്സുകളും വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും എല്ലാം പഠിച്ചതിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും എല്ലാം കൃഷ്ണാവബോധത്തിലുണ്ട്. എല്ലാ അറിവുകളും എല്ലാ യജ്ഞങ്ങളും തപസ്സുകളും തപശ്ചര്യകളും അനുഷ്ഠാനങ്ങളും എല്ലാം കൃഷ്ണാവബോധത്തിലുണ്ട്. കൃഷ്ണാവബോധത്തിൽ വരുന്നതോടുകൂടി ഒരു വ്യക്തി 4 യമനിയമങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണ്. യമനിയമങ്ങൾ എന്താണ്? മാംസങ്ങളെ വർജിക്കുക, ഉള്ളി വെളുത്തുള്ളി ഉൾപ്പെടെയുള്ള എല്ലാം ഉപേക്ഷിക്കുക. ഉള്ളി വെളുത്തുള്ളി എന്നൊക്കെ പറയുന്നത് തമോ ഗുണത്തിൽപ്പെട്ട ആഹാരമായതുകൊണ്ട് അത് കൂടുതൽ കഴിക്കുന്തോറും നമുക്ക് കൂടുതൽ ഭൗതികതയോട് ആസക്തി കൂടും. നമുക്ക് ഭഗവാനിൽ മനസ്സുറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അത്തരം ഭക്ഷ്യപദാർത്ഥങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, ചായ കാപ്പിയൊക്കെ എന്ന് പറയുന്നത് ഒരു ലഹരി ആണ്. അത് സ്ഥിരം കുടിച്ച് ശീലമുള്ളവർക്ക് ഒരു നേരം അത് കുടിച്ചില്ലെങ്കിൽ ഭയങ്കര തലവേദന വരും, ഭയങ്കര ബുദ്ധിമുട്ട് വരും. അത് കുടിച്ച് ശീലിച്ചവർക്ക് അത് കഴിക്കാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അപ്പം അതെന്തുകൊണ്ടാണ്? അതിനകത്ത് ലഹരിയുടെ അംശം ഉള്ളതുകൊണ്ടാണ്. അപ്പം അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ വർജിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കി വെക്കാനായിട്ട് സാധിക്കൂ. ഹരേ കൃഷ്ണ. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ അത്രയും നമ്മൾ പരിശുദ്ധമാക്കി വെക്കണം. പിന്നെ പറയുന്നത് മത്സ്യമാംസങ്ങൾ വർജിക്കുക, പുകവലി, മദ്യപാനം, പിന്നെ ലഹരി പദാർത്ഥങ്ങള്, പിന്നെ ചൂതുകളി, നമ്മൾ ഈ പലിശയ്ക്ക് കടം കൊടുക്കുക, ഇത്തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ നമ്മളെ വീണ്ടും വീണ്ടും ബന്ധിപ്പിക്കുന്നതും നമ്മുടെ ഇന്ദ്രിയങ്ങളെ ദുഷിപ്പിക്കുന്ന കർമ്മങ്ങളുമാണ്. നമ്മൾ കൂടുതൽ ആഗ്രഹങ്ങൾക്ക് പോകുമ്പോൾ നമുക്ക് മത്സര ബുദ്ധി ഉണ്ടാകും, അസൂയ ഉണ്ടാകും, പരദൂഷണം പറയുക, ഇങ്ങനെയുള്ള കുറെ മാലിന്യങ്ങളാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നിറയെ. അപ്പം അതൊക്കെ മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരം ഭഗവാനിലേക്ക് മുഴുകിയിരുന്നെങ്കിൽ മാത്രമേ ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ശുദ്ധമായി വരികയുള്ളൂ. ആസുര സ്വഭാവികളായിട്ടുള്ള പലരും ഭഗവാനെ പറ്റി ചിന്തിക്കുന്നു, ഭഗവാനെ കുറിച്ച് സദാ ഈർഷ്യയോടെ ഓർക്കുന്നു. പക്ഷെ എന്താണ്? ഭഗവാന്റെ ശത്രുക്കളായിട്ടുള്ള അവരെ ഭക്തന്മാരെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കംസൻ, പിന്നെ ശിശുപാലൻ, ഇങ്ങനെയുള്ള കുറെ പേരുണ്ട്. അപ്പൊ ഇവരൊക്കെ ഭഗവാനെ വളരെ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണെങ്കിൽ അവരെപ്പോഴും ആ ഭഗവാനോടുള്ള വൈരാഗ്യം കൊണ്ട് എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരുന്നു. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഒക്കെ എങ്ങനത്തെ മുക്തിയാണ്? അവർക്കും അവര് ശരിക്കും ഭക്തന്മാരല്ല അവര്, പക്ഷെ അവർക്കും ഭഗവാന്റെ കൃപയാൽ അവർക്കും മുക്തി ലഭിക്കുന്നുണ്ട് ഭഗവാന്റെ കൃപ കൊണ്ട്. പക്ഷെ അവരെ ഒരിക്കലും ഭക്തന്മാരുടെ ഗണത്തിൽപ്പെടുത്താൻ സാധിക്കില്ല. കാരണം എന്താണ്? അവര് ഭഗവാനോട് വൈരാഗ്യ ബുദ്ധിയോട് കൂടിയായിരുന്നു. അപ്പം ഭഗവാനോടുള്ള ഭക്തി എങ്ങനെയാവണമെന്നാ പറയുന്നത്? പ്രേമപുരസ്സരമായിരിക്കണം ഭഗവാനോടുള്ള ഭക്തി. മറ്റേ കംസനെ പോലെയുള്ളവരൊക്കെ ഭഗവാനോട്, രാവണനൊക്കെ ആയിക്കോട്ടെ, അവരൊക്കെ ഭഗവാനോട് വളരെ ശത്രുതാ മനോഭാവത്തോടു കൂടിയായിരുന്നു അവർ ഭഗവാനെ സമീപിച്ചത്. അവരും എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. എന്തുകൊണ്ടാണ്? ഭയം കൊണ്ട്, ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെടും എന്നുള്ളൊരു ഭയം കൊണ്ട് അവരും ഭഗവാനെ എപ്പോഴും സ്മരിച്ചിരുന്നു. പക്ഷെ അത് പ്രേമഭക്തി അല്ലായിരുന്നു, അവർക്ക് ശത്രുതാ മനോഭാവത്തോടു കൂടിയായിരുന്നു. അപ്പം ഭഗവാനിൽ എങ്ങനെയാണ് നമ്മൾ മനസ്സർപ്പിക്കേണ്ടത്? പ്രേമഭക്തിയോട് കൂടിയായിരിക്കണം നമ്മൾ മനസ്സർപ്പിക്കേണ്ടത്. അതിനുവേണ്ടി ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കണം. ആ ഗുരുവിൽ നിന്നാണ് നമ്മൾ അതെല്ലാം പഠിച്ചു മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീതയും ഒക്കെ ഒരു ഗുരുവിൽ നിന്ന് ശരിയായിട്ട് പഠിച്ചു മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അത് നമുക്ക് ശരിയായിട്ടത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എപ്പോഴും ഭഗവാന്റെ ഏത് രൂപത്തിലാണ് മനസ്സൂന്നേണ്ടത്? ശ്രീകൃഷ്ണൻ എന്നുള്ള ആദിമ രൂപം, ഭഗവാന്റെ ആദിമവും ശാശ്വതവുമായിട്ടുള്ള ആ കൃഷ്ണ രൂപത്തിൽ, ആ ഓടക്കുഴൽ ഊതിക്കൊണ്ട് വലതുകാൽ പിണച്ചുകൊണ്ട് നിൽക്കുന്ന ആ ശ്യാമസുന്ദര രൂപത്തിൽ തന്നെ നമ്മൾ മനസ്സുറപ്പിക്കണം. അതാണ് ഭഗവാന്റെ ആ ഒരു യഥാർത്ഥ ആദിമമായിട്ടുള്ള രൂപം. അതിൽ നമ്മൾ ദൃഢവിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. കൃഷ്ണ ആരാധനയ്ക്ക് ഉതകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. അങ്ങനെ നമ്മൾക്ക് പതുക്കെ പതുക്കെ ആ ഭഗവാന്റെ നാമമൊക്കെ ജപിച്ചുകൊണ്ട് കൃത്യമായിട്ട് ആ ജീവിതം നമ്മൾ ഒരു ചിട്ടപ്പെടുത്തി കൊണ്ടുവരണം. ഇതുവരെ നമ്മൾ ജീവിച്ചതിനെക്കാളും കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ രാവിലെ എണീക്കുക, നാമം ജപിക്കുക, നമ്മൾ വളരെ വൃത്തിയോടും ശുദ്ധിയോടും കൂടി ഭഗവാന് ഭക്ഷണം പാകം ചെയ്യുക, അത് ഭഗവാന് സമർപ്പിക്കുക, എന്നിട്ട് അത് കഴിക്കുക. ഇത് നിരന്തരം ശീലമാക്കണം. പിന്നെ കുറെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ക്രമേണ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കുറേശ്ശെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് പല സ്വഭാവങ്ങൾക്കും മാറ്റം വരും. ശ്രദ്ധയോടുകൂടി ചെയ്യുമ്പോഴാണ് ഇതിനെല്ലാം മാറ്റം വരുന്നത്. ഇതൊന്നും നമ്മൾ ഒരു വഴിപാട് പോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മാറ്റവും വരില്ല. പ്രത്യേകിച്ച് നാമജപം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല മാറ്റം വരികയുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഭക്തൻ പൂർണ്ണത നേടണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആ പരമപദം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ
ഈ ഭൗതിക ലോകത്തു നിന്ന് നമുക്ക് എന്നേക്കുമായിട്ട് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ആ ശാശ്വതനായിട്ടുള്ള ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക മാത്രമേ സാധ്യമാകുള്ളൂ. അതിലൂടെ മാത്രമേ കൃഷ്ണാവബോധം പരിശീലിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള ആ ഒരു മുക്തി ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ രാജവിദ്യ ഗുഹ്യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 9-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഒന്ന് ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കുവോ? ഒന്ന് ആരാ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? ഹരേ കൃഷ്ണ. ഇവിടെ ഈ അറിവെന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? ഭക്തിയും സേവനയുമാണ്. അതെ, ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിനെയാണ് അറിവ് എന്ന് പറയുന്നത്. അത് 1-ാമത്തെ ശ്ലോകത്തിൽ തന്നെ എന്റെ ഉത്തരവുണ്ട്. വിശ്വാസം എന്നാൽ എന്ത്? വിശ്വാസം എന്നാൽ എന്ത്? അതെ, അത് ഇന്നലത്തെ ശ്ലോകത്തിൽ വായിച്ചിരുന്നല്ലോ. ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുളവാകേണ്ടതാണ് വിശ്വാസം. അതെ. കൽപ്പം എന്നാൽ എന്ത്? കൽപ്പം എന്നാൽ ബ്രഹ്മദേവന്റെ ഒരു ദിവസത്തിനാണ് കൽപ്പം എന്ന് പറഞ്ഞ 1000 ചതുർയുഗങ്ങൾ വന്നു പോകുന്നത്. അതൊക്കെ ബ്രഹ്മാവിന്റെ ഒരു ജീവിതകാലം എത്ര എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ. 1000 യുഗമാണോ? അതെ, 1000 അതെ, 1000 ചതുർയുഗങ്ങൾ 1000 തവണ വന്നു 1000 തവണ വന്നു പോകുന്നതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. ആ ഒരു ദിവസത്തിനാണ് കൽപ്പം എന്ന് പറയുന്നത്. അതെ അതെ. ബ്രഹ്മാവിന്റെ ആയുസ് എത്ര? ബ്രഹ്മാവിന്റെ ആയുസ് എത്ര? ആയുസ് എത്ര? 1000 ചതുർഭുജ അങ്ങനെയുള്ള 100 വർഷം ബ്രഹ്മാവിന്റെ ആയുസ്. 100 ബ്രഹ്മവർഷം. അതെ, അത് തന്നെ. 430 കോടി സംവത്സരങ്ങൾ അല്ലേ? മഹാത്മാക്കൾ രാത്രിയും അത്ര തന്നെ പകലും. 430 കോടി രാത്രി, 430 കോടി പകലും വരുന്ന. മഹാത്മാക്കൾ ഭഗവാനെ നിരന്തരം എങ്ങനെ ആരാധിക്കുന്നു? എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും മഹാത്മാക്കൾ നിരന്തരം ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നു. അതെ, സതതം കീർത്തയന്തോമം യതന്ത്യസ്ത ദൃഢം. ആ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. മന്മനാഭവ മദ്ഭക്തം 34-ാമത്തെ ശ്ലോകമൊക്കെ വളരെ യത്കരോഷി യദസ്നാസി. ഈ അധ്യായത്തിലെ എല്ലാ ശ്ലോകങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളെല്ലാം നമ്മള് ഹൃദയസ്ഥമാക്കേണ്ട ശ്ലോകങ്ങളാ എല്ലാ ശ്ലോകങ്ങളും. അതെ, എങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാമെന്ന് ഭഗവാൻ പറയുന്നു? ഭഗവാനെ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാം. ശ്ലോകം. അതെ, തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതെ, എന്തോ ഒരു സംശയം. ബ്രഹ്മാവിന്റെ ആയുസ് എത്ര എന്നുള്ളത് 17,28,000 വർഷം എണ്ണം കൊടുത്തിട്ടുണ്ട്. അതും ശരിയാണോ? അതും ശരിയാണ് മാതാജി. ബ്രഹ്മാവിന്റെ ഒരു ആയുസ്, ഒരു പകലിനെയാണല്ലോ ആയുസ് എന്ന് പറയുന്നത്. രാത്രിയാകുമ്പോ ബ്രഹ്മദേവന് മരണമാണല്ലോ. പകലാണ്. ഇപ്പം ബ്രഹ്മദേവന്റെ പകലാണ്. ഇപ്പം ബ്രഹ്മദേവനുണ്ട്. ഇനി അത് പ്രളയമൊക്കെ വന്ന് എല്ലാം നശിക്കുമല്ലോ. സർവ്വതും നശിക്കുമ്പോഴാണ് ആ രാത്രി ആവുന്നത്. അപ്പോഴാണ് ബ്രഹ്മാവിനും നാശം സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ 17,28,000 വർഷം എന്ന് എഴുതിയാലും മതിയല്ലോ. അതെ, ഒരു നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടത് അത്രയെന്നാണ്. അത് ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരം ഉൾക്കൊണ്ടത് അത്രയെന്നാണ് ഉത്തരം. മാതാജി ഇപ്പൊ പറഞ്ഞത് തന്നെയാണ് ബ്രഹ്മാവിന്റെ ഒരു, അത് തന്നെയാണ് കറക്റ്റ് ഉത്തരം. അതെ. വേറെ ചോദ്യമില്ലല്ലോ അല്ലേ ഇതിനകത്ത്? 6 ക്വസ്റ്റ്യനേ ഉള്ളൂ. 6 ക്വസ്റ്റ്യനേ ഉള്ളൂ. കൽപ്പതരുഭ്യസ്ത കൃപ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പം ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എക്സാം എത്ര മണിക്കാ? എക്സാം ഇത് ഇനിയിപ്പോ ഈ 6 അധ്യായം കഴിയണ്ടേ മാതാജി? 12 അധ്യായം കഴിയണ്ടേ? 12, 7
ആ ഓരോ 6 അധ്യായങ്ങൾ കഴിയുമ്പോഴും നമ്മൾ 3 മൊഡ്യൂൾ ആയിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ 6 അധ്യായം കഴിയുമ്പോൾ ഒരു എക്സാം, പിന്നീട് രണ്ടാമത്തെ 6 അധ്യായം, പിന്നീട് മൂന്നാമത്തെ 6 അധ്യായം. ഇനിയിപ്പോ 12ാമത്തെ അധ്യായം കഴിയുമ്പോഴാണ് നമുക്ക് അടുത്ത എക്സാം വരുന്നത്. അതിപ്പം പെട്ടെന്നാകും, 3-4 ദിവസം കഴിയുമ്പോഴത്തേക്കും ആകും. ഇന്നിപ്പം നാളെ 10 ആയില്ലേ, ആ നാളെ 10ാമത്തെ അധ്യായം തുടങ്ങല്ലേ. ഏഴാമത്തെ എട്ടാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞില്ലായിരുന്നു മാതാജി? 7-8 ആ 8ാമത്തെ കഴിഞ്ഞ അധ്യായത്തിലെ അല്ലേ? ആ അതെല്ലാവരും എഴുതി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവോ? നോക്കണം അപ്പം. എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ. ഒരുമിച്ച് അല്ലെങ്കിൽ ഇത് തീരുന്നതിന് മുമ്പ് ഒരു ദിവസം നോക്കിയാൽ മതിയോ? ആ മതി മതി അപ്പം മതി എല്ലാവർക്കും ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ചെയ്യുവാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ.